ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരോ ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭക്തി വൈഭവ് കോഴ്സിലെ അടുത്ത സെഷൻ, അതായത് സ്കന്ധം 1 രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് ദിവ്യത്വവും ദിവ്യസേവനവും. സർവ അവതാരങ്ങളുടെ സ്രോതസ് അത് ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു അധ്യായത്തിലൂടെ കാണാം. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് സൂത ഗോസ്വാമിയോട് 6 ചോദ്യങ്ങൾ ചോദിച്ചു. അത് ഏതൊക്കെയാണെന്ന് പറയാമോ? നൈമിഷാരണ്യത്തിലെ ഋഷിമാര് 6 ചോദ്യങ്ങൾ ചോദിച്ചു. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ചോദ്യം, സാമാന്യ ജനങ്ങളുടെ പൂർണ്ണവും പരമവുമായ നന്മ എന്ത്? 2, എല്ലാവരുടെയും സംതൃപ്തിക്കായി സർവ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിശദീകരിക്കുക. 3, പരമദിവ്യോത്തമ പുരുഷൻ ദേവകി ഗർഭത്തിൽ ആവിർഭവിച്ചതിന്റെ മുഖ്യ ഉദ്ദേശം എന്താണ്? 4, ഭഗവാൻ തന്റെ അവതാരങ്ങളിൽ അഥവാ സൃഷ്ടി ചെയ്യുന്ന വീരസാഹസ കൃത്യങ്ങളെ കുറിച്ച് ഞങ്ങളോട് പറയുക. 5, ഭഗവാന്റെ ബഹുവിധങ്ങളായ അവതാരങ്ങളിലെ ലീലകളെ കുറിച്ച് ഞങ്ങളോട് പറയുക. 6, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് പ്രയാണം ചെയ്ത ശേഷം ശക്തമായ ധർമ്മതത്വങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് ആരെയാണ്? അപ്പോ ഈ ചോദ്യങ്ങളുടെ 1 തൊട്ട് 4 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം രണ്ടാമത്തെ അധ്യായത്തിലും 5ഉം 6ഉം ചോദ്യങ്ങളുടെ ഉത്തരം 4ാമത്തെ അധ്യായത്തിലും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം 1.2.2 മുതൽ 5 വരെയുള്ള ശ്ലോകത്തില് സൂത ഗോസ്വാമി പ്രണാമം അർപ്പിക്കുന്നു. 6ാമത്തെ ശ്ലോകം ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയുകയാണ്.
ആദ്യത്തെ ചോദ്യം എന്താണ്? എല്ലാവരുടെയും ക്ഷേമകരമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത്. അതിന് ഉത്തരം 6ാമത്തെ ശ്ലോകം. 7ാമത്തത് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? എല്ലാ വേദങ്ങളുടെയും സാരം എന്താണെന്നുള്ളത്. 8 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് ധർമാനുസൃതമായ കർമ്മങ്ങളുടെ ലക്ഷ്യം ഭക്തിയാണെന്ന് പറയുന്നു. ഇനി 11ാമത്തെ ശ്ലോകത്തില് പരമസത്യത്തിന്റെ നിർവചനം. അപ്പൊ നമുക്ക് ഇന്ന് 7 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് കാണാനുള്ള സമയം ഉണ്ടാകും. അപ്പൊ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് കാണാം. ആദ്യത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തും ഉപചക്രമേ. അതിന്റെ വിവർത്തനം വായിച്ചോളൂ. എല്ലാരും അൺമ്യൂട്ട് ചെയ്ത് വായിക്കണേ. എല്ലാരും വായിക്കാനായിട്ട് മുന്നോട്ട് വരിക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വിവർത്തനം വൈ ശ്രീ ജഗന്നാനന്ദ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ജയ ശ്രീല പ്രഭുപാദ്. രോമഹർഷണ സുതനായ ഉഗ്രശ്രവൻ സൂതഗോസ്വാമി ബ്രാഹ്മണരുടെ ഉത്തമ അന്വേഷണങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഉത്തരമേകാൻ ഉദ്യമിച്ചു. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ വ്യാസദേവൻ പറയുകയാണ് രോമഹർഷണന്റെ സുതൻ, അതാണ് നമ്മളുടെ സൂത ഗോസ്വാമി. രോമഹർഷണന്റെ പുത്രൻ ആയ ഉഗ്രശ്രവസ്. ഉഗ്രശ്രവസ് എന്നും ഒരു നാമം പറയുന്നുണ്ട്. സൂത ഗോസ്വാമിന്റെ മറ്റൊരു പേരാണ് ഉഗ്രശ്രവസ്. അപ്പൊ ഇവിടെ പറയുന്ന ഈ ശ്ലോകത്തിന്റെ സംപ്രശ്ന സംഹൃഷ്ടോ എന്ന വാക്ക്, സംപ്രശ്ന എന്ന് പറഞ്ഞാൽ ഉത്തമമായ അന്വേഷണം, വെറും അന്വേഷണമല്ല. സൂത ഗോസ്വാമിയോട് ഈ ബ്രാഹ്മണര് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഉത്തമമായ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതാണ് സംപ്രശ്ന. സംഹൃഷ്ടോ എന്ന് പറഞ്ഞാൽ ആ ചോദ്യങ്ങൾ കേൾവിക്കാരന് പൂർണ്ണ സംതൃപ്തിയായി, അത്രയും ബെസ്റ്റ് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഏറ്റവും ബെസ്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ അതില് സൂത ഗോസ്വാമിക്ക് പൂർണ്ണ സംതൃപ്തനായി. അതാണ് സംപൃഷ്ടം എന്ന് പറയുന്നത്. ബ്രാഹ്മണരുടെ ഉത്തമമായ ചോദ്യങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ച ശേഷം പ്രകാരം ഉത്തരമെഴുതാൻ ശ്രമിച്ചു. അപ്പൊ നൈമിഷാരണ്യത്തിലെ മുനിമാർ സൂത ഗോസ്വാമിയോട് 6 ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം ഒന്നൊന്നായി അവർക്ക് ഉത്തരമെഴുതാൻ പോവുകയാണ്. അപ്പൊ നമ്മളിപ്പം എപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മള് മംഗളാചരണം ചൊല്ലിയിട്ടാണ് ക്ലാസ് തുടങ്ങുക. അതേപോലെ ഇവിടെ സൂത ഗോസ്വാമി ഉത്തരം പറയുമ്പോൾ ചാടിക്കയറി ഉത്തരം പറയല്ല, അല്ലെ? ആദ്യം പ്രാർത്ഥനകൾ അർപ്പിച്ചിട്ടാണ് അദ്ദേഹം ഉത്തരം പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഇവിടെ കാണാം. 2 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങൾ, 2, 3, 4, 5 ഇത്രയും ശ്ലോകങ്ങൾ അദ്ദേഹം പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്, പ്രണാമം അർപ്പിക്കുകയാണ് സൂത ഗോസ്വാമി. അതിനുശേഷം 6ാമത്തെ ശ്ലോകത്തിലാണ് അദ്ദേഹം ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നത്. അപ്പൊ നമുക്ക് 2ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദു തം സർവഭൂതഹൃദയമാനതോസ്മി. വിവർത്തനം അടുത്ത ആരെങ്കിലും ഒന്ന് ചെല്ലാനില്ല, വായിച്ചോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല സൂത ഗോസ്വാമി അരുളി ചെയ്തു, ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ആ ഋഷിശ്രേഷ്ഠനെ സുഖദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഉന്നതകുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം, സന്യാസാശ്രമം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായ വ്യാസദേവൻ പുത്രവിരഹത്താൽ ഭീതി പൂണ്ട് ഇപ്രകാരം വിലപിച്ചു: അല്ലയോ എൻ്റെ പ്രിയ വത്സ, നിശ്ചയമായും അതേ വികാരത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ മാത്രം
ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ സൂതഗോസ്വാമി ആദ്യം തന്നെ തന്റെ ഗുരുവായിട്ടുള്ള ഋഷിശ്രേഷ്ഠനായ സുഖദേവ ഗോസ്വാമിയെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അപ്പോ മാതാജി സൗണ്ട് എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. സൗണ്ട് കുറവാണോ? ഇപ്പൊ ശരിയാണ്. ഇപ്പൊ ഇപ്പൊ ശരിയായ ശരിയാണ്. കുറച്ച് കുറവായിരുന്നു. ആയിരുന്നല്ലേ? ആ സ്പീക്കർ താഴെ കിടക്കുമായിരുന്നു. ഞാൻ പറയാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇത് പറയുന്നത്. അപ്പൊ ഇപ്പം correct ആണ്. സോറി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ ശരിയായല്ലോ അല്ലേ? ഇപ്പൊ ശരി അല്ലെ? പ്രഭു ശരിയായില്ലേ? ശരിയായി. ശരിയായിരുന്നു. അത് സ്പീക്കർ താഴെ പോയത് അറിഞ്ഞില്ല. ഓക്കെ പ്രഭു. സ്പീക്കർ അല്ല, മൈക്ക് താഴെ. അപ്പോ ഇവിടെ സൂത ഗോസ്വാമി ആദ്യം തന്നെ ആർക്കാണ് പ്രണാമം അർപ്പിക്കുന്നത്? തന്റെ ഗുരുവായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം സൂത ഗോസ്വാമി കേൾക്കുന്നത് അല്ലെ. പരിഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തപ്പോ ആ സദസ്സിലുണ്ടായിരുന്നു. അപ്പൊ സൂത ഗോസ്വാമിയോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ സൂത ഗോസ്വാമി ഇങ്ങനെ ആലോചിച്ചു, എത്ര നല്ല ചോദ്യമാണ് ചോദിച്ചത്. പിന്നെ കൂടാതെ ആ സദസ്സിലിരിക്കുന്ന 88,000 ഋഷിമാരവിടെ ആ നൈമിഷാരണ്യത്തില് സദസ്സിൽ കൂടിയിരിക്കുകയാണ്. ഇവരുടെ അടുത്തെല്ലാം സൂത ഗോസ്വാമി പറയണം, ഈ ഇരിക്കുന്ന എല്ലാരും ഭക്തന്മാരൊന്നുമല്ല, ചിലര് കർമ്മികളാണ്, ചിലര് ജ്ഞാനികളാണ്, ചിലര് യോഗികളാണ്. അപ്പൊ എല്ലാരും പല പല മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരാണ് ആ സദസ്സിൽ ഇരിക്കുന്നത്, നൈമിഷാരണ്യത്തിൽ ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യുന്ന കാര്യം പറയണം. അപ്പോ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്താണ് ഈ ഇരിക്കുന്ന സദസ്സിൽ പല മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാർ ഇരിക്കുകയാണ്, അവർക്കെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് പറയണമല്ലോ. അപ്പോഴാണ് അദ്ദേഹം ചിന്തിക്കുന്നത്, ഞാൻ എന്താണ് പറയേണ്ടത്? അത് വ്യാസദേവൻ രചിച്ച ശ്രീമദ് ഭാഗവതം, അത് വേദമാകുന്ന വൃക്ഷത്തിലെ പരിപക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. വേദാന്തത്തിന്റെ നാച്ചുറൽ കമന്ററിയാണ് ശ്രീമദ് ഭാഗവതം. കൂടാതെ ഈ ഭാഗവതം ഞാൻ ആരിൽ നിന്ന് കേട്ടു? ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഞാൻ ഈ ഭാഗവതം കേട്ടതാണ് അല്ലെ. അപ്പം ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം എല്ലാവരുടെയും സംതൃപ്തിക്ക് വേണ്ടി, അന്ന് പരിഷത്ത് മഹാരാജാവിനോടാണ് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞതെങ്കിലും ആ സദസ്സിലിരുന്ന എല്ലാവർക്കും വേണ്ടി ആ ഒരു എസെൻസ് അദ്ദേഹം കൊടുത്തു. അപ്പോൾ ഞാൻ സംസാരിക്കേണ്ടത് അതേ ശ്രീമദ് ഭാഗവതം, ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട ആ ശ്രീമദ് ഭാഗവതമാണ് ഞാൻ പറയേണ്ടത്. ഞാനത് പറഞ്ഞാൽ ആ ശ്രീമദ് ഭാഗവതം എന്താണ് ഈ ഇരിക്കുന്ന സദസ്സിലെ എല്ലാവർക്കും സംതൃപ്തി കൊടുക്കുന്നതായിരിക്കും. അപ്പോ ആ ശ്രീമദ് ഭാഗവതം പറഞ്ഞു തന്ന ശുകദേവ ഗോസ്വാമിക്ക്, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അപ്പൊ പ്രണാമം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം പറയാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോ ഇപ്പൊ ഈ കമന്ററി ഒക്കെ വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ പറയുന്നതാണ്. ഈ സന്ദർഭം, സൂത ഗോസ്വാമിയുടെ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇദ്ദേഹം കമന്ററിയിൽ പറയുന്നതാണ്. ഞാൻ എന്താണ് പറയേണ്ടതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നതും അപ്പോ വ്യാസദേവൻ രചിച്ച് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട എല്ലാവർക്കും, കാരണം ഇരിക്കുന്നവരെല്ലാം പല പല ടൈപ്പ് ആൾക്കാരാണ് ഇരിക്കുന്നത്, എല്ലാവർക്കും സംതൃപ്തി കിട്ടുന്നത് അത് ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് അദ്ദേഹം എന്താ ചെയ്യുന്നത്? തന്റെ ഗുരുവായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. കൂടാതെ വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ പറയും, നമ്മൾ എന്തൊരു കാര്യം നമ്മൾ തുടങ്ങാൻ പോകുമ്പോഴും ആദ്യം എന്താണ് ചെയ്യുന്നത്? ആ സ്പീക്കർ ഭാഗവതം ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾ മംഗളാചരണം ചെയ്യണം അല്ലെ. അതാണ് പ്രാർത്ഥനകൾ അർപ്പിച്ച്, അപ്പം നമ്മൾ ആരിൽ നിന്ന് നമ്മുടെ ഗുരുവിനെ, നമ്മളെ പരംഗുരുവിനെ, പിന്നെ നമ്മളെ ആചാര്യന്മാരെ എല്ലാരെയും പ്രണാമം അർപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പറയുന്നതെല്ലാം ആ ഗുരു പരമ്പരയിലൂടെ വരാൻ, ആ ഗുരു ആചാര്യന്മാരുടെ കൃപ കിട്ടാൻ, കൃപയോടുകൂടി പറയുന്നതെല്ലാം കറക്റ്റായി അവരിലേക്ക് എത്തിക്കാൻ. അപ്പൊ അതുകൊണ്ട് സൂത ഗോസ്വാമി ആദ്യം തന്നെ ശുകദേവ ഗോസ്വാമിയെ പ്രണാമം അർപ്പിക്കുകയാണ്. അപ്പോൾ ശുകദേവ ഗോസ്വാമി ഇങ്ങനെ ഈ ഒരു പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ഉന്നതകുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ
ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാതെ, അതെന്ന് പറഞ്ഞാൽ ശുകദേവ ഗോസ്വാമി എങ്ങനെയായിരുന്നു? അദ്ദേഹം ഈ ഉപനയന കർമ്മങ്ങളൊന്നും നടത്തിയില്ല അല്ലെ. അമ്മയുടെ ഗർഭത്തില് 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ കിടന്നു. അദ്ദേഹം പുറത്തു വന്നില്ല. അപ്പൊ എന്തുകൊണ്ട് വരുന്നില്ല? എനിക്ക് മായയുടെ പിടിയിൽ പെടാൻ സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ഭഗവാൻ ദ്വാരകയിൽ നിന്ന് അങ്ങ് ഹിമാലയത്തിലാണ്. അപ്പൊ അവിടെ ചെന്ന് വ്യാസദേവന്റെ വസതിയിൽ ചെന്ന് ഗർഭത്തിലുള്ള കുഞ്ഞിന് ഉറപ്പ് കൊടുക്കും, നീ പുറത്തു വരൂ, നിന്നെ ഒരിക്കലും മായ ബാധിക്കുകയില്ല. ആ ഉറപ്പ് കിട്ടിയതിന് പ്രകാരമാണ് ശുകദേവ ഗോസ്വാമി ജനിക്കുന്നത്. ജനിച്ച ഉടനെ എന്ത് ചെയ്തു? ജനിച്ച ഉടനെ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്, ഇറങ്ങി നേരെ കാട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ കാട്ടിലോട്ട് പോകുമ്പോ ജനിച്ച ഉടനെ ഉപനയന കർമ്മങ്ങളോ ഒരു ചടങ്ങുകളും ചെയ്തില്ല. കാരണം അദ്ദേഹം മുക്താത്മാവാണ്, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. കൂടാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതം, സന്യാസാശ്രമം സ്വീകരിക്കാനായിട്ട് പോയി. അപ്പം എന്താണ് ചെയ്തത്? പിതാവ് പുറകെ പോവുകയാണ്, വ്യാസദേവൻ പുറകെ പോയിട്ട് പുത്രവിരഹത്താൽ അല്ലയോ എൻ്റെ പ്രിയ വത്സ എന്ന് പുറകെ വിളിക്കുകയാണ്. പക്ഷെ ഒരു റിപ്ലൈയും കിട്ടുന്നില്ല. അവിടെ ഉള്ള വൃക്ഷങ്ങൾ മാത്രം, അതേ വികാരത്തിൽ നഗ്നരായ വൃക്ഷങ്ങൾ മാത്രം. അപ്പൊ അതാണ് ഇവിടെ പറയുന്ന താരവ, താരവോഭിനേതു. താരവോ എന്ന് പറയുന്ന വാക്കാണ് തരവ എന്ന് പറഞ്ഞാൽ സർവവൃക്ഷങ്ങള്, തരു വൃക്ഷം. അതെ, തരവ എന്ന് പറയുമ്പോൾ സർവവൃക്ഷങ്ങൾ. അപ്പൊ ആ വൃക്ഷങ്ങൾ മാത്രം അതേ വികാരത്തില് ഓ പുത്ര തിരിച്ച് അച്ഛൻ്റെ അടുത്ത് ചെല്ലൂ എന്നുള്ള രീതിയിൽ വൃക്ഷങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, വേറെ ഒന്നും റിപ്ലൈ കിട്ടുന്നില്ല. അതാണ് അങ്ങനെ ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചത് എന്താണ്? ആ വൃക്ഷങ്ങൾ മാത്രം. അപ്പൊ അതാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ. അപ്പൊ ശുകദേവ ഗോസ്വാമിയുടെ സ്ഥാനം എന്താണെന്നും അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് ഇവിടെ സൂത ഗോസ്വാമി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി ഒരു ശുദ്ധീകരണ പ്രക്രിയയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇനി നമുക്കിതിന്റെ ഭാവാർത്ഥം നോക്കിയാൽ, ഭാവാർത്ഥം ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോട്ടെ മാതാജി? വായിച്ചോളൂ മാതാജി. മഹാരാജ് വർണ്ണാശ്രമ സ്ഥാപനങ്ങൾ തങ്ങളുടെ അനുയായികൾ അനുഷ്ഠിക്കേണ്ടതായ നിരവധി കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്നു. വേദാഭ്യാസനം ആഗ്രഹിക്കുന്ന വർണ്ണാശ്രമ അനുവർത്തി നിശ്ചയമായും ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ സമീപിക്കേണ്ടതും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം അഭ്യർത്ഥിക്കേണ്ടതുമാണെന്ന് അത്തരം കർത്തവ്യങ്ങൾ നിർദ്ദേശിക്കുന്നു. യഥാർത്ഥ ആത്മീയ ആചാര്യനിൽ നിന്നും വേദാഭ്യസനത്തിന് യോഗ്യനാണെന്നതിനുള്ള അടയാളമാകുന്നു പൂണൂല്. ജന്മന മുക്താത്മാവാകയാൽ അത്തരം പവിത്രീകരണ ആചാരങ്ങൾക്ക് ശ്രീ ശുകദേവ ഗോസ്വാമി വിധേയനായില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശുകദേവ ഗോസ്വാമി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ചുള്ള ശുദ്ധീകരണ പ്രക്രിയയൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് അത് ചെയ്തില്ലെങ്കിലും അദ്ദേഹം ശുദ്ധ ആത്മാവാണ്. അപ്പം ശുകദേവ ഗോസ്വാമിയുടെ 3 പ്രത്യേക ഗുണങ്ങളെ ശ്രീല സൂത ഗോസ്വാമി ഇവിടെ പ്രകീർത്തിക്കുന്നു. അദ്ദേഹം മര്യാദ, ശിഷ്യൻ സംസാരിക്കുന്നതിന് മുമ്പ് ആത്മീയ ഗുരുവിനെ ബഹുമാനിക്കണം. വർണ്ണാശ്രമ ധർമ്മത്തിനും കൃഷ്ണാബോധത്തിനും ഇടയിലുള്ള വ്യത്യാസം ഏതൊരു താഴ്ന്ന ജാതനായ വ്യക്തിയെയും ഭക്തിയുടെ കാരുണ്യത്താൽ ഉയർത്താൻ കഴിയും. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇതിന്റെ ഭാവാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഗ്രാജുവൽ ആയിട്ട് എങ്ങനെയാണ് നമ്മൾ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഗ്രാജുവൽ പ്യൂരിഫിക്കേഷന് ഇവിടെ പറയും, സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ സാമാന്യ വ്യക്തിയായി ജനിക്കുകയും പവിത്രീകരണ ചടങ്ങുകൾക്ക് വിധേയനാകുന്നതിലൂടെ 2ാം ജന്മം എടുക്കുകയും ചെയ്യുന്നു. നവവീക്ഷണം ലഭിച്ച് ആത്മീയ പുരോഗതിക്കുള്ള മാർഗനിർദ്ദേശം ആരായുമ്പോൾ അവൻ വേദനിർദ്ദേശങ്ങൾക്കായി ആത്മീയ ആചാര്യനെ സമീപിക്കുന്നു. ആത്മാർത്ഥതയുള്ള അന്വേഷകനെ മാത്രമേ ആത്മീയ ആചാര്യൻ ശിഷ്യനായി സ്വീകരിച്ച് പൂണൂൽ പ്രദാനം ചെയ്യുകയുള്ളൂ. അപ്രകാരം ഒരുവന് 2ാം ജന്മം ലഭിക്കുന്നു, അഥവാ ദ്വിജനായി തീരുന്നു. ദ്വിജനായി യോഗ്യത. അപ്പൊ ദ്വിജൻ, അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ഒരു ശൂദ്രനായിട്ടുള്ളവനാണെങ്കിൽ പോലും കൃഷ്ണാവബോധത്തിൽ വരാം അല്ലെ. അപ്പൊ ശൂദ്രനാണെങ്കിൽ പോലും അവൻ ഈ നിയമവ്യവസ്ഥകൾ പാലിക്കുവാണെങ്കിൽ
അവന് ദ്വിജനാകാൻ സാധിക്കും. ദ്വിജനാവുക എന്ന് പറഞ്ഞാൽ അവൻ സെക്കൻഡ് ഇനിഷ്യേഷൻ കിട്ടുന്നതാണ് ദ്വിജനാവുക എന്ന് പറയുന്നത്. പൂണൂല് കൊടുക്കുന്നു ആത്മീയ ആചാര്യൻ, പൂണൂല് കൊടുത്ത് ദ്വിജനായി മാറി. ഇനി അടുത്ത ദ്വിജൻ എന്തായി മാറുന്നു? ദ്വിജന്റെ യോഗ്യത ആർജിച്ചതിന് ശേഷം വേദാഭ്യാസം ചെയ്യുന്നു. വിപ്രനായി മാറുന്നു. വിപ്രനാവുന്ന എപ്പോഴാണ്? വേദങ്ങളിൽ നല്ല നൈപുണ്യം നേടുമ്പോൾ, വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് നൈപുണ്യമാവുമ്പോൾ വിപ്രനാകുന്നു. ആ വിപ്രനാണ് ഒരു ബ്രാഹ്മണൻ. അപ്പൊ വേദനിപുണനായ ശേഷം അയാൾ വിപ്രനായി തീരുന്നു. ഒരു വിപ്രൻ അഥവാ യോഗ്യനായ ബ്രാഹ്മണൻ അപ്രകാരം നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുകയും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി ആർജിച്ച് വൈഷ്ണവൻ എന്ന തലം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഗ്രാജുവൽ ആയിട്ടുള്ള ആ ഒരു സ്റ്റേജ് പറയുന്നത്. ആദ്യം അവൻ ശൂദ്രനായിരിക്കാം, ഏത് കുലത്തിൽ പിറന്ന അതൊന്നും ബാധിക്കുന്നില്ല അല്ലെ. അവൻ ആ നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ യോഗ്യതയിലെത്തുമ്പോൾ ആത്മീയ ആചാരനെ സ്വീകരിച്ച് അവനൊരു ദ്വിജൻ പൂണൂല് കൊടുത്ത് രണ്ടാം ജന്മം ലഭിക്കുന്നു. അതിനുശേഷം അവൻ വേദങ്ങൾ നന്നായിട്ട് പഠിക്കുമ്പോൾ വിപ്രനായി മാറുന്നു. അപ്പൊ ആ ഒരു വിപ്രനാണ് യോഗ്യനായ ബ്രാഹ്മണനാകുന്നത്. ആ ബ്രാഹ്മണൻ എപ്പോഴാണോ ആത്മസാക്ഷാത്കാരത്തിൽ എത്തുന്നത് അതാണ് വൈഷ്ണവൻ. വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുകയും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി ആർജിക്കുമ്പോൾ അവനൊരു വൈഷ്ണവനായി മാറുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു ശ്ലോകത്തില്. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ സ്കന്ദപുരാണത്തിലെ ശ്ലോകം ഉണ്ട് മാതാജി ഇതിന്റെ. അതെ അല്ലേ? ശൂദ്ര സംസ്കാരാ ദ്വിജ ഉച്യതേ വേദപദാ ഭവേദ് വിപ്ര ബ്രഹ്മജ്ഞാനാദി ഇതി ബ്രാഹ്മണ. പിന്നെ അടുത്ത വൈഷ്ണവൻ സ്കന്ദപുരാണത്തിൽ ഇത് മാത്രമേ. അതായത് ശൂദ്രൻ ദ്വിജനാകുന്നു, വിപ്രനാകുന്നു, ബ്രാഹ്മണനാകുന്നു അല്ലേ? അതെ, ഓക്കെ. അപ്പൊ അത് പ്രകാരം ആയിരിക്കാം ശ്രീല പ്രഭുപാദരെ ഭാവാർത്ഥത്തിൽ അത് പറയുന്നത്. സെക്കൻഡ് പാരഗ്രാഫ് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ശ്രീല ശുകദേവ ഗോസ്വാമി ആരാണ്? അതാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. അടുത്ത പാരഗ്രാഫില് ശ്രീല ശുകദേവ ഗോസ്വാമി ആരംഭം മുതലേ വൈഷ്ണവനാകണ്. കണ്ട, അദ്ദേഹം ബൈ ബർത്ത് വൈഷ്ണവനാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ നിയമാനുശാസനങ്ങൾക്കെല്ലാം വിധേയനാകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആത്യന്തികമായി വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ലക്ഷ്യം അപരിഷ്കൃതരായ ഒരുവനെ പരിശുദ്ധ ഭഗവത് ഭക്തനാക്കി വൈഷ്ണവനാക്കി മാറ്റുക എന്നതാകുന്നു. ഒരു ഒന്നാന്തരം വൈഷ്ണവനാൽ അഥവാ ഉത്തമാധികാരിയായ വൈഷ്ണവനാൽ അംഗീകരിക്കപ്പെട്ട വൈഷ്ണവനായി തീരുന്ന ഏതൊരുവനും നേരത്തെ തന്നെ ബ്രാഹ്മണനായി കണക്കാക്കപ്പെടുന്നു. പൂർവകർമ്മ ഫലമായി അയാളുടെ ജനനം എങ്ങനെയായിരുന്നാലും ശരി, ഈ തത്വത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിക്കുകയും മുഹമ്മദീയ കുടുംബത്തിൽ ജനിച്ച ശ്രീല ഹരിദാസ് ഠാക്കൂറിനെ നാമാചാര്യനായി അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ അതിന് ഉദാഹരണമാണ് ഹരിദാസ് ഠാക്കൂർ. പിന്നെ മൃഗാരി അല്ലെ, മൃഗാരിയുടെ ഉദാഹരണം നമുക്കറിയാലോ. കാട്ടാളനായിരുന്ന മൃഗാരി പകുതി ജീവനുകളെ പെടഞ്ഞു മരിക്കുന്ന കണ്ട് ആസ്വദിച്ചിരുന്ന മൃഗാരി ഒരു ശുദ്ധഭക്തന്റെ സമ്പർക്കത്താൽ ഉയർന്ന വൈഷ്ണവനായി മാറി. ചൈതന്യ മഹാപ്രഭു പറയുന്നത് മുഹമ്മദീയനായിരുന്ന ഹരിദാസ് ഠാക്കൂർ നാമാചാര്യനായി മാറി. അത് പിന്നെ കിരാതഹുനോ ആ ശ്ലോകം ഉണ്ടല്ലോ, കിരാത, പൂണൻ, ആന്ധ്രൻ, പുലന്തൻ, പുൽക്കശൻ, അഭീരൻ, ശുംഭൻ, യവനൻ, ഖസൻ തുടങ്ങിയ ഏത് നീചകുലജാതനും അല്ലെങ്കിൽ അതിലും താണവനും പോലും വൈഷ്ണവ കൃപയുണ്ടെങ്കിൽ അത്യുന്നതമായ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയും. ശ്രീല സൂത ഗോസ്വാമിയുടെ ശിക്ഷാഗുരുവായിരുന്നു ശ്രീല ശുകദേവ ഗോസ്വാമി എന്നതിനാൽ നൈമിഷാരണ്യത്തിലെ മുനിമാരുടെ അന്വേഷണങ്ങൾക്ക് ഉത്തരമേകാൻ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശ്രീല സൂത ഗോസ്വാമി ശ്രീല ശുകദേവ ഗോസ്വാമിയെ സാദരം പ്രണമിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ശ്ലോകം. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഈ ശ്ലോകം ഓക്കെ അല്ലേ? അപ്പൊ ആദ്യം ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുന്നു. അദ്ദേഹം ആരാണ്, അദ്ദേഹം ഏത് അവസ്ഥയിലാണെങ്കിലും ഒരു വൈഷ്ണവനാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററി ചെറുതായിട്ടൊന്ന് ആ ശ്ലോകത്തിലൂടെ കാണിച്ചു തന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം. ഇനി ഈ ശ്ലോകം ആരെങ്കിലും ചൊല്ലാമോ? 3 ശ്ലോകവും വിവർത്തനവും കൂടെ ചൊല്ലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാനുഭവമഖില ശ്രുതിസാരമേഘ അധ്യാത്മദീപമതിതീർഷദാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. വിവർത്തനം. ഭൗതികാസ്തിത്വത്തിന്റെ കൊടും തമോതമോങ്ങളെ തരണം ചെയ്യാൻ യത്നിച്ചുകൊണ്ടിരിക്കുന്ന മൂഢ ഭൗതികവാദികൾക്ക് അഹൈതുകമായ അപാര കൃപയാൽ സ്വാനുഭവങ്ങളിലൂടെ സ്വാംശീകരിച്ച വേദവിജ്ഞാന ഉത്തമാംശമായ ഈ അതീവ രഹസ്യ പരശിഷ്ടം അരുളി ചെയ്ത വ്യാസദേവസൂതനും അഖില മുനിശ്രേഷ്ഠരുടെ ആത്മീയ ആചാര്യനുമായ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മച്ചി. അപ്പൊ ഈ ശ്ലോകത്തില് സ്വാനുഭാവം എന്ന് പറയുന്നത് റിയലൈസ്ഡ് എന്നാണ്. ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം വ്യക്തിപരമായി സ്വാംശീകരിച്ചിട്ടുണ്ട്. അപ്പൊ ശ്രീമദ് ഭാഗവതം അദ്ദേഹം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. അത് ഫുള്ള് എന്താണെന്ന് വെറുതെ പറയുകയല്ല, അത് സാക്ഷാത്കരിച്ചിട്ടാണ് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം പറയുന്നത്. പിന്നെ അടുത്ത വാക്ക് ഇവിടെ പറയുന്നത് സംസാരിണാം കരുണയാഹ. മൂന്നാമത്തെ ലൈനിൽ പറയുന്നില്ലേ, സംസാരിണാം കരുണയാഹ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലെ പതീത ബദ്ധാത്മാക്കളെ അവരുടെ ദുരിതപൂർണമായ ജീവിതാവസ്ഥയിൽ നിന്ന് കരകയറ്റുന്നതിനായി അവരോടുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യമാണ്. അപ്പോൾ ഈ ശ്രീമദ് ഭാഗവതം അത് ഉയർന്ന പരമഹംസർക്ക് മാത്രമല്ല, ഈ സംസാര സാഗരത്തിൽ ദുരിതങ്ങളിൽ പെട്ടുകിടക്കുന്ന അധമരായിട്ടുള്ള ജീവാത്മാക്കൾക്കും വേണ്ടിയാണ് ശ്രീമദ് ഭാഗവതം. രണ്ടുപേർക്കും വേണ്ടിയാണ്. അതാണ് ഈ സംസാരിണാം കരുണ. ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ദുരിതാവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യമാണ് ശ്രീമദ് ഭാഗവതം അദ്ദേഹം ചൊല്ലുന്നത്. ഗുരു മുനീന, എല്ലാ ഗുരുക്കന്മാരുടെയും ആത്മീയ ഗുരുവാണ് അദ്ദേഹം. ഇപ്പൊ ശുകദേവ ഗോസ്വാമിയെ ഗ്ലോറിഫൈ ചെയ്യാണ്. സൂത ഗോസ്വാമി തന്റെ ആത്മീയ ശിക്ഷാഗുരുവായിട്ടുള്ള ശ്രീല ശുകദേവ ഗോസ്വാമിയെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ പാരഗ്രാഫില് ശ്രീമദ് ഭാഗവതത്തെ പ്രകീർത്തിക്കുന്നതാണ്. അതായത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വേദമാകുന്ന വൃക്ഷത്തിലെ പരിപക്വമായ ഫലമാണ്. വേദാന്ത സൂത്രത്തിന്റെ നാച്ചുറൽ കമന്ററി ആണ്. വേദാന്ത കൂടാതെ ഇവിടെ ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ടല്ലേ, ഇവിടെ വേദാന്ത സൂത്രത്തെ പരിപൂർണമായി സാക്ഷാത്കരിച്ച വിശാരദനായിരുന്നു ശ്രീല ശുകദേവ ഗോസ്വാമി. തൽഫലമായി അതിന്റെ വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതത്തെയും അദ്ദേഹം സ്വയം സാക്ഷാത്കരിച്ചു. അജ്ഞതയെ പൂർണ്ണമായും തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംഭ്രാന്തരായ ഭൗതികവാദികൾക്കുമേലുള്ള തന്റെ അപാരമായ കാരുണ്യം പ്രകടിപ്പിക്കാനായി ഈ അതിഗുഹ്യമായ ജ്ഞാനത്തെ ശ്രീല ശുകദേവ ഗോസ്വാമി ആദ്യമായി അരുളി ചെയ്തു. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? അത് പ്രധാനപ്പെട്ട പാരഗ്രാഫാണ്. കുറച്ച് ഫുള്ള് വായിക്കണ്ട, ഇത് ഒരുപാടുണ്ടല്ലേ. അപ്പൊ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പറയാം. ഒരു ഭൗതികവാദിക്ക് സന്തോഷമായി കഴിയാനാകുമെന്ന് തർക്കിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എല്ലാവരും എന്താണ് ചെയ്യുന്നത്? സന്തോഷമായി ഇരിക്കുവാൻ സ്ഥായിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഏവരും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങൾ ഏവരെയും നിരാശമാക്കുന്നു. ആകയാലാണ് ഭൗതിക ലോകത്തെ ഈശ്വര സൃഷ്ടിയുടെ ഏറ്റവും ഇരുണ്ട പ്രദേശമെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ പറയുന്നുണ്ട്, അത് കണ്ടോ? ഒട്ടകത്തിന്റെ ഒരു കമ്പാരിസൺ ഈ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഈ ഒട്ടകം എന്താണ് ചെയ്യുന്നത്? ഒട്ടകം മുള്ള് കൂടുതലും അത്തരം ഇതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചുണ്ട്, ഇതിന്റെ നാവൊക്കെ മുറിയും തിന്നുമ്പോഴ്. അപ്പൊ ആ ചോരയുടെ രുചി അടക്കമാണ് അത് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടകം കരുതുന്നത് എന്താണെന്ന് വെച്ചാല് ഇതിന്റെ രുചിയാണ് എന്റെ സ്വന്തം ചോരയുടെ രുചിയല്ല.
അത് മനസ്സിലാക്കുന്നില്ല. അതുപോലെയാണ് ഭൗതികവാദികളെ പറയുന്നത് അല്ലെ. കള്ളിച്ചെടിയെ ആസ്വദിച്ച് തിന്നുന്ന ഒട്ടകത്തോടാണ് അവരെ സാദൃശ്യപ്പെടുത്തുന്നത്. രക്തം പുരണ്ട കള്ളിച്ചെടിയുടെ സ്വാദ് ഇഷ്ടപ്പെടുന്ന ഒട്ടകം മുള്ളുകളാൽ തന്റെ നാക്ക് പെടുമ്പോഴുണ്ടാകുന്ന സ്വന്തം രക്തത്തിന്റെ സ്വാദാണ് താൻ ആസ്വദിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കുന്നില്ല. അതുപോലെയാണ് ഭൗതികവാദിക്ക് സ്വന്തം രക്തം തേൻ പോലെ മധുരിക്കുന്നു. സ്വന്തം ഭൗതിക സൃഷ്ടികളാൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിലും അവർ രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം ഭൗതികവാദികളെയാണ് കർമ്മികൾ എന്ന് പറയുന്നത്. 100,000 കർമ്മികളിൽ നാമമാത്രമായവർ മാത്രമേ ഭൗതിക ഏർപ്പാടുകളിൽ മടുപ്പ് തോന്നുകയുള്ളൂ. ഈ നൂലാമാലകളിൽ നിന്ന് സ്വതന്ത്രരാകാൻ അഭിലഷിക്കുകയുള്ളൂ. അത്തരം വിവേകികൾ ജ്ഞാനികൾ എന്ന് വിളിക്കപ്പെടുന്നു. വേദാന്ത സൂത്രം അത്തരം ജ്ഞാനികളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ തത്വദീക്ഷയില്ലാത്ത മനുഷ്യർ വേദാന്ത സൂത്രത്തെ ദുരുപയോഗം ചെയ്യുന്നെന്ന് പരമ ദിവ്യോത്തമ പുരുഷന്റെ അവതാരമായ ശ്രീല വ്യാസദേവൻ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് അദ്ദേഹം സ്വയം വേദാന്ത സൂത്രത്തിന് അനുബന്ധമായി ഭാഗവത പുരാണം രചിച്ചു. ബ്രഹ്മസൂത്രങ്ങളുടെ മൂലവ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ അതീന്ദ്രിയമായ മുക്താവസ്ഥയിലായിരുന്ന സ്വപുത്രനായ ശ്രീല ശുകദേവ ഗോസ്വാമിക്ക് ശ്രീല വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം ഉപദേശിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം എപ്പോഴാണ് ശുകദേവനെ ഉപദേശിച്ചത്? ശുകദേവൻ ജനിച്ച ഉടനെ കാട്ടിലേക്ക് ഓടിപ്പോയില്ലേ. പുത്ര എന്ന് വിളിച്ചിട്ടും ഒരനക്കവും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്തു? അപ്പൊ ഇതിൽ പറയുന്നത് ശുകദേവൻ ഈ മരങ്ങൾ പോലും ശുകദേവനെ വിളിക്കും, പുത്ര നീ അച്ഛൻ്റെ അടുത്ത് പോകൂ. മരങ്ങൾക്ക് പോലും ആ അച്ഛന്റെ സങ്കടം വന്നു. അപ്പോ ഒരു മരമായിട്ട് ശുകദേവ ഗോസ്വാമി ഒരു മരത്തിന്റെ ഉള്ളിൽ കയറുകയും പിന്നെ ആ മരമായിട്ട് റിപ്ലൈ പറയും. വ്യാസദേവനോട് ചോദിക്കും, ഏത് പുത്രൻ? ഈ ജന്മം നിങ്ങളുടെ പുത്രൻ, ഇങ്ങനെ എത്രയോ ജന്മം ഞാൻ ആരുടെയൊക്കെ പുത്രനായിരുന്നു. അങ്ങനെ ഫിലോസഫിക്കലി പറയും. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരണില്ല എന്നുള്ള രീതി പറയുമ്പം ദുഃഖിതനായിട്ട് അച്ഛൻ പോകും. പിന്നെ അച്ഛൻ എന്താ ചെയ്യുക? വ്യാസദേവൻ തന്റെ ശിഷ്യന്മാരെ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശിഷ്യന്മാര് അവിടെ വിറക് വെട്ടാൻ പോകുന്ന രീതിയിൽ അവിടെ ചെന്നിട്ട് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ ചൊല്ലും. ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്ന ബർഹാപീഠം നടവരവപൂ കർണികോ കർണികാരം ആ ശ്ലോകവും പിന്നെ അഹോബക്കീയം സ്തനകാല കൂടം ആ ശ്ലോകം കേൾക്കുമ്പോഴാണ് ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്, ആ പരമസത്യത്തിന് രൂപവും ഇത്രയും അനുകമ്പയും ഉണ്ടോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ച് തന്റെ പിതാവിൽ നിന്ന് ഭാഗവതം കേൾക്കുകയും പിന്നെ പറയും ശുകദേവ ഗോസ്വാമി രണ്ടായിട്ട് എക്സ്പാൻഡ് ചെയ്യും. അതിലൊരു ശുകദേവ ഗോസ്വാമി പിതാവിന്റെ കൂടെ ഇരിക്കുകയും ഒരു ശുകദേവ ഗോസ്വാമി കാട്ടിലേക്ക് വീണ്ടും പോകുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോ അത് ആണ് ആ ശുകദേവ അവിടെ വിട്ടുപോകുന്ന ആ ശുകദേവ ഗോസ്വാമിയാണ് പിന്നീട് സൂത ഗോസ്വാമിയുടെ അടുത്ത് വന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ പൂർണ്ണമായ ആമുഖം ഈ ശ്ലോകം സംഗ്രഹിക്കുന്നു. ആധ്യാത്മദീപം, കൃഷ്ണനെ കാണാൻ ഇരുട്ടിലെ അതീന്ദ്രിയ വിളക്ക്. അതിഥി തീർഷതാം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ വളരെ ഗൗരവമുള്ളവർ. പുരാണ ഗുഹ്യം, രഹസ്യാത്മകം, കൃഷ്ണനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. ഏകം, പരമഹംസർക്കുള്ള സാഹിത്യം മാത്രം. പരമസത്യത്തിന്റെ 3 വ്യത്യസ്ത വശങ്ങൾ വ്യക്തമായി കാണുന്നു. ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ ഗുണങ്ങളെ മഹത്വപ്പെടുത്തുന്നു. ഭൗതിക ലോകത്ത് ആസ്വദിക്കാൻ ശ്രമിക്കുന്നതിന്റെ നിരർത്ഥകത വിശദീകരിക്കുന്നു. ഈ സ്ലൈഡിലുള്ളതൊന്ന് വായിക്കാമോ? ഇത് ശ്രീല പ്രഭുപാദ റോമില് ഒരു ലെക്ചറിലുള്ളതാണ്. ഐ ഡോണ്ട് കെയർ എന്നുള്ളത്. ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ആരാണ് ഇരുട്ടിൽ? ഹരികൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിച്ചോട്ടെ. മാതാജി, ശ്രീല വ്യാസദേവനിൽ നിന്ന് ശുകദേവ ഗോസ്വാമി കേൾക്കുന്നു, മറ്റേ ശുകദേവ ഗോസ്വാമി കാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ആരാണ് സൂത ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഭാഗവതം? ഒരു ശുകദേവ ഗോസ്വാമി ഗൃഹസ്ഥനായിട്ട് അച്ഛന്റെ കൂടെ നിൽക്കും. കാട്ടിലേക്ക് പോകുന്ന ആ ശുകദേവ ഗോസ്വാമിയാണ്, അതായത് ഒരു അവധൂതനെ പോലെ എല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ശുകദേവ ഗോസ്വാമിയാണ് സൂത ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് വായിച്ചോളൂ മാതാജി, ഈ സ്ലൈഡിലുള്ളത്. ഹരേ കൃഷ്ണ. ആരാണ് ഹരേ കൃഷ്ണ. ആരാണ് ഇരുട്ടിൽ? എന്തുകൊണ്ടാണ് ഇവർ കാട്ടിൽ കഴിയുന്നത്?
സംസാരിണാം, അവർ ശിക്ഷ അനുഭവിക്കുന്നു. അവർ കൃഷ്ണനെ മറന്നതിനാൽ അവർ കൃഷ്ണന്റെ പരമാധികാരത്തെ ധിക്കരിച്ചു. അവരെ ഇരുട്ടിലേക്ക് തള്ളുന്നു. ഗവൺമെന്റിന്റെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരാളെ ജയിലിലേക്ക് കുറ്റവാളികളായി അടയ്ക്കുന്നു. അതുപോലെ കൃഷ്ണ ബഹിർമുഖ ഹായ് ഭോഗ വാംചോ കരേ. കൃഷ്ണനെ സേവിക്കാൻ മറന്ന് സ്വതന്ത്രമായി തുടരാൻ ആഗ്രഹിക്കുന്ന ഈ തെമ്മാടികൾ അവരെ ജയിലിൽ മായയിൽ ദാസന്മാരാക്കുന്നു, കുറ്റവാളികളെ പോലെ. ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ നിയമം പ്രശ്നമല്ല, ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും. ശരി, ഇവിടെ വരൂ, നിങ്ങളെ നിർബന്ധിക്കുക, ഉറങ്ങുക, ഇവിടെ തന്നെ തുടരുക, ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഞാൻ ദൈവത്തെ കാര്യമാക്കുന്നില്ല എന്ന് ധിക്കരിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമില്ലായിരിക്കാം. പക്ഷേ മായ അവിടെയുണ്ട്, നിന്നെ ചവിട്ടുകയും നിന്നെ അതിലിടുകയും ചെയ്യും. അത് നീ ഭഗവാനെ കാര്യമാക്കുവാൻ പഠിപ്പിക്കും. ശ്രീല പ്രഭുപാദർ റോമിൽ വെച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഒരു ലെക്ചറിൽ പറഞ്ഞതാണ്, അതായത് എവിടെ പോയാലും മായ അവനെ പിടിപെടും. അതുകൊണ്ടാണ് ഇതിലോട്ട് വരാനായിട്ട് അവരെ കൺവിൻസ് ചെയ്യുന്നത് ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ അപ്പോൾ ശ്രീമദ് ഭാഗവതം ഇവിടെ ലാസ്റ്റ് 2 സെന്റൻസ് ഉണ്ട്. എന്നാൽ ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ യഥാർത്ഥത്തിൽ ഔത്സുക്യമുള്ളവർ ശ്രീമദ് ഭാഗവതത്തെ ശരണം പ്രാപിക്കേണ്ടതാണ്. എന്തെന്നാൽ ശ്രീമദ് ഭാഗവതം മുക്താത്മാവായ ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സാക്ഷാത്കരിക്കപ്പെടുന്ന അതീന്ദ്രിയ നിരപേക്ഷ സത്യത്തെ പരിപൂർണമായി ദർശിക്കുവാനുതകുന്ന ആധ്യാത്മദീപമാണ് ശ്രീമദ് ഭാഗവതം. ഈ അടുത്ത ശ്ലോകം 4-ാമത്തെ ശ്ലോകം, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണല്ലേ. നമ്മൾ എപ്പോഴും ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചൊല്ലുന്നതാണ്. അത് ശുകദേവ ഗോസ്വാമി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ചൊല്ലുന്നതിന് മുമ്പ് ആദ്യം തന്റെ ശിക്ഷാഗുരുവായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് പ്രണാമം അർപ്പിച്ചു. അടുത്തത് സൂത ഗോസ്വാമി ആർക്കാണ് പ്രണാമം അർപ്പിക്കുന്നത്? നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയേത്. അപ്പൊ വായിച്ചോളൂ, ഭാവാർത്ഥം വായിച്ചോളൂ. ഇതുവരെ വായിക്കാത്തവർ വായിക്കണേ. ഇതുവരെ അൺമ്യൂട്ട് ചെയ്യാത്തവർ അൺമ്യൂട്ട് ചെയ്ത് വരിക. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. വായിച്ചോളൂ. വിവർത്തനം. ജയ ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികതയെ കീഴടക്കാനുള്ള ഭാഗവത പാരായണത്തിന് മുമ്പ് ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ നാരായണനെയും നരോത്തമനായ നരനാരായണ ഋഷിയെയും വിദ്യാദേവിയായ സരസ്വതി മാതാവിനെയും ശ്രീമദ് ഭാഗവത രചയിതാവായ ശ്രീല വ്യാസദേവിനെയും സാദരം പ്രണമിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അദ്ദേഹം ആരോയാണ് പ്രണമിക്കുന്നത്? ആദ്യം നാരായണനെ, ഭഗവാനെ പ്രണമിക്കുന്നു. പരമപുരുഷനായിട്ടുള്ള നാരായണനെ പ്രണമിക്കുന്നു. പിന്നെ നരനാരായണ ഋഷിമാരെ പ്രണമിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് നരനാരായണ ഋഷിയെ പ്രണമിക്കുന്നു എന്ന് പറഞ്ഞാല് കാരണം ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിച്ചത് ബദരികാശ്രമത്തിലാണ്. അപ്പൊ ആ ബദരികാശ്രമത്തിലെ പ്രിസൈഡിങ് ഡീറ്റി, അവിടുത്തെ മെയിൻ വിഗ്രഹം എന്ന് പറയുന്നത് അത് നരനാരായണ ഋഷിയാണ്. അപ്പൊ വ്യാസദേവൻ അത് എഴുതുമ്പോൾ അവിടെയുള്ള പ്രിസൈഡിങ് ഡീറ്റിയെ വർഷിപ്പ് ചെയ്യാണ് ഇവിടെ സൂത ഗോസ്വാമി. അപ്പൊ ആദ്യം നാരായണനെ, പിന്നെ നരനാരായണ ഋഷിയെ, പിന്നെ സരസ്വതി വിദ്യാദേവി ആയിട്ടുള്ള സരസ്വതിയെ മാതാവിനെയും, പിന്നെ ശ്രീമദ് ഭാഗവതം രചിച്ച ശ്രീല വ്യാസദേവനെയും. തതോ ജയ് ഉദീരയേത്. അപ്പൊ ഇവിടെ ഉദീരയേത് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസ്താവിക്കുക, ജയം, വെല്ലുവാൻ ഉദ്ദേശിച്ചുള്ള സർവ്വതും ഉദീരയേത് പ്രസ്താവിക്കുന്നു. അപ്പൊ ഈ എല്ലാരെയും സാദരം പ്രണമിക്കുകയാണ്. അപ്പോ ഇവിടെ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഒരു റൂള് പറയുന്നുണ്ട്. നമ്മളിപ്പം പ്രാർത്ഥിക്കുമ്പോ ആരാണോ ഇത് രചിച്ചത്, അല്ലെ, ഈ മന്ത്രം, ഈ ഒരു ശാസ്ത്രം നമുക്ക് തന്ന ആ രചയിതാവ്, ആ ഋഷിവര്യൻ, അദ്ദേഹത്തിനെ നമ്മൾ ആദ്യം പ്രണമിക്കുന്നു. അതാണ് ആര്? വ്യാസദേവൻ. പിന്നെ ഇതിന്റെ മീറ്റർ ഗായത്രി മന്ത്രത്തിലാണ് ഇത് ചൊല്ലുക. അപ്പൊ ആ മീറ്ററിലായിരിക്കും ആ പ്രണാമം
പിന്നെ ബീജമന്ത്രം എന്ന് പറയുന്ന ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെ ശക്തി മന്ത്രമുണ്ട്. ശക്തി മന്ത്രം എന്ന് പറയുന്നത് സരസ്വതി ദേവിയാണ് ശക്തി മന്ത്രമായിട്ട് പറയുന്നത്. അപ്പൊ ഈ മന്ത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് സൂത ഗോസ്വാമി പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂത ഗോസ്വാമി ഇവിടെ പറയുന്നുണ്ട്, വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ പറയുന്നുണ്ട്, സരസ്വതി എന്ന് പറയുന്ന ഭൗതിക ലോകത്തുള്ള സരസ്വതി അല്ല, ആത്മീയ ലോകത്തുള്ള സരസ്വതിയെയാണ് പറയുന്നത്. ആത്മീയ ലോകത്ത് എന്ന് പറയുമ്പോൾ ആന്തരിക ശക്തിയുടെ കീഴിൽ വരുന്ന സരസ്വതി, അല്ലാതെ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ ഭാര്യയായിട്ട് വരുന്ന സരസ്വതി അല്ല എന്നും വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ഡെമിഗോഡ് വർഷിപ്പ് അല്ല സരസ്വതി മാതാവിനെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, ഡെമിഗോഡ് വർഷിപ്പ് അല്ല, അത് ശക്തിയാണ്, അല്ലെ, ആന്തരിക ശക്തിയായിട്ട് ആത്മീയ ലോകത്തുള്ള ദേവിയെ പ്രണമിക്കുകയാണ്. ഇപ്പൊ വിദ്യാദേവിയെ പ്രണമിക്കുകയാണ്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ടല്ലേ, ജയമുദീരയേ, നമ്മൾ പറയില്ലേ പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറയുന്ന പോലെ തതോ ജയ മുദീരയേതെന്ന് പറയുകയാണ്. അപ്പൊ അതൊരു വിക്ടറി ഇൻഡിക്കേറ്റ് ചെയ്യാൻ. അതായത് ഈ ശ്രീമദ് ഭാഗവതം, ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഭാഗവതം തീർച്ചയായിട്ടും ഈ ഭൗതികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ഇതിൽ നിന്ന് നമ്മളെ ആത്മീയവൽക്കരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ വിജയം ഉറപ്പാണ്. ഈ ഭൗതികതയിൽ നിന്ന് മുക്തി നേടുക എന്നുള്ള ആ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. ഈ സംസാര സാഗരത്തിൽ നിന്ന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് പറയാനാണ് അദ്ദേഹം തതോ ജയ മുദീരയേതെന്ന് ഇവിടെ പറയുന്നത്. ഇനി ഇതിന്റെ ഭാവാർത്ഥത്തില് ശ്രീമദ് ഭാഗവതം വേദസാഹിത്യങ്ങളുടെ പുരാണങ്ങളുടെ പ്രചാരകമായി ആഗ്രഹിക്കുന്നവർ പിന്തുടരേണ്ടതാണ്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നും ശാശ്വതമായി സ്വതന്ത്രരാകാൻ അഭിലഷിക്കുന്നവർ സവിശേഷമായി ഉദ്ദേശിച്ചുള്ള കളങ്കമറ്റ പുരാണമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചും പുരാണങ്ങളെ കുറിച്ചും അതാണ് പറയുന്നത് ഭാവാർത്ഥം. അപ്പൊ എല്ലാ വേദശാസ്ത്രങ്ങളും പുരാണങ്ങളും എന്തിനാണ്? ഈ അന്ധകാരത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഭാവാർത്ഥത്തില്. ഇത് 5.5.5 ആ ശ്ലോകമാണ്. പരാഭവസ്താവാദബോധജാതോ യാവാന ജിജ്ഞാസദാത്മതത്വം യാവത് ക്രിയാസ്താവാത്മിതം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധ. കർമാത്മകം യേന ശരീരബന്ധ. ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ ഉള്ള ഒരു ശ്ലോകമാണ്. ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം ഒരാൾ പരാജയപ്പെടുകയും അജ്ഞതയിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. അത് പാപമായാലും പുണ്യമായാലും കർമ്മത്തിന് അതിൻ്റെതായ പ്രവർത്തനങ്ങളുണ്ട്. ഒരു വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള കർമ്മത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിനെ കർമാത്മകം എന്ന് വിളിക്കുന്നു. ഫലോദ്ദേശ പ്രവർത്തനത്താൽ നിറമുള്ളതാണ്. മനസ്സ് അശുദ്ധമായി ഇരിക്കുന്നിടത്തോളം ബോധം ശുദ്ധമല്ല. ഫലോദ്ദേശ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നിടത്തോളം അയാൾ ഒരു ഭൗതിക ശരീരം സ്വീകരിച്ചേക്കും. അപ്പൊ എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ, ഫലം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭൗതിക ശരീരം വീണ്ടും എടുക്കേണ്ടി വരും. ആത്മീയ മൂല്യം അന്വേഷിക്കാത്തിടത്തോളം കാലം അവൻ പരാജിതനാണ്. പക്ഷെ ശ്രീമദ് ഭാഗവതം നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. നമുക്ക് ആ അന്വേഷണത്തിലേക്ക് എത്തി ഇനിയൊരു ശരീരം എടുക്കാത്ത തലത്തിലേക്ക് ശ്രീമദ് ഭാഗവതം നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതം ഭഗവാൻ തന്നെയാണ് ഈ കലിയുഗത്തിൽ അവതരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സംസാര സാഗരത്തിൽ നിന്ന് സ്വതന്ത്രനാകാൻ, ശാശ്വതമായി ഈ ബന്ധനത്തിൽ നിന്ന് മുക്തനാകണമെങ്കിൽ അവൻ ശ്രീമദ് ഭാഗവത പുരാണം സ്വീകരിക്കണം എന്ന് പറയുന്നു. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാരും കർമ്മത്തിന്റെ പ്രവർത്തനത്തിൽ നിന്ന് അവന്റെ മനസ്സ് അശുദ്ധമാണ്, ഫലം പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഫലം, കർമ്മം മാത്രം ഉദ്ദേശിക്കുന്ന ആ മനസ്സിനെ കർമാത്മകം എന്ന് പറയും. അപ്പൊ ആ കർമാത്മകമാണെങ്കിൽ കർമാത്മകം യേന ശരീരബന്ധ, അവനൊരു ഭൗതിക ശരീരം വീണ്ടും സ്വീകരിക്കേണ്ടി വരും. അടുത്ത 5-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഇനി ആരാ? ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ പറഞ്ഞു. ശ്ലോകത്തില്. നരനാരായണ ഋഷി എന്ന് പറഞ്ഞ രണ്ടുപേരല്ലേ? നാരായണ ഋഷിമാര് ഭഗവാനും അർജുനും. അർജുനനും.
ഹരേ കൃഷ്ണ. നരനരൻ ഋഷിമാർ ഇപ്പോഴും ബദരികാശ്രമത്തില് തപശ്ചര്യ ചെയ്യുന്നെന്നാണ് പറയുന്നത്. ഇപ്പോഴും അവിടെ വസിക്കുന്നുണ്ട്. അതിന് മുകളിലുള്ള അടുത്താണ് അതിന് അപ്പുറമായിട്ടുള്ള സ്ഥലത്ത് ഹിമാലയത്തിലാണ്. അവിടെ വ്യാസദേവൻ ഉണ്ടെന്നും പറയുന്നു. ഇപ്പോഴും വ്യാസദേവൻ അവിടെ ഉണ്ടെന്ന് പറയാം. പക്ഷെ നമ്മുടെ ഭൗതിക കണ്ണു വെച്ചൊന്നും കാണാൻ സാധിക്കില്ല. അവർ വേറെ പ്ലെയിനിലാണ്. ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന് പറയും. മാതാജി, ആത്മീയ ലോകത്തില് വേറെ സരസ്വതി ദേവി ഉണ്ടോ? അത് ബ്രഹ്മദേവന്റെ പത്നിയായിട്ടല്ലേ നമ്മൾ അറിയുന്നത്? പക്ഷെ ആത്മീയ ലോകത്തുണ്ടെന്നാണ് ഇതില് പറഞ്ഞത്. എനിക്കും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല. ഈ കമന്ററിയിൽ ഓക്കെ അങ്ങനെയാണ് മാതാജി. പറഞ്ഞത്. ഒരിക്കലും ഒരു ഈ പരമഹംസരായിട്ടുള്ളവര് ഉപദേവന്മാരെ അങ്ങനെ ആരാധിക്കില്ല. അപ്പൊ അത് ഓക്കെ. ഉപദേവൻ അല്ല എന്ന് സ്പെസിഫിക് ആയിട്ട് എഴുതിയിരിക്കുന്നു. ചിലപ്പോ നമ്മുടെ രാധാറാണിയുടെ എക്സ്പാൻഷനില് ആത്മീയ ലോകത്ത് ഒരു ശക്തി ഉണ്ടാവും. അതായിരിക്കും. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് അതിനെ കുറിച്ച് കറക്റ്റ് അറിയില്ല. യഥാർത്ഥ ബദരിനാഥും സ്പിരിച്വൽ വേൾഡിലാണെന്നാണ് പറയുന്നത്. നമുക്ക് കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റില്ല. കാണാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ആ ബദ്രീനാഥിലാണ് അതെ, ഈ വ്യാസദേവൻ. അങ്ങനെയാണോ പ്രഭു? അങ്ങനെയാണെന്നാണ് നമ്മൾ ക്യാൻറ്റോ 5 പിന്നെ അങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഓ, അത് ശരി. അപ്പൊ വ്യാസദേവൻ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിവിടെ കാണുന്നത് അതിന്റെ ഒരു റിപ്ലിക്ക മാത്രമാണ്. വ്യാസഗുഹ അതിന്റെ ഉണ്ടല്ലോ, നമ്മൾ replica. ബദരിനാഥിലുണ്ടല്ലോ വ്യാസഗുഹ ഉണ്ട്. ഓ, അതിന്റെ ഒരു റെപ്ലിക്ക ഇവിടെ. അതെ, ആക്ച്വൽ അവിടെ ആക്ച്വലി നമുക്ക് കാണാൻ പറ്റത്തില്ല. ആക്ച്വലി അത് സ്പിരിച്വൽ വേൾഡിൽ തന്നെയാണ്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി 5ാമത്തെ ശ്ലോകം. ശ്യാമ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളാം. ഹരേ കൃഷ്ണ. ശ്ലോകവും വിവർത്തനം. ഹരേ കൃഷ്ണ. മുനയാ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃതാ കൃഷ്ണ സംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. വിവർത്തനം. ശ്രീലപ്രഭുപാദ കീ ജയ്. അല്ലയോ മുനിമാരെ, നിങ്ങൾ എന്നോട് ആരാഞ്ഞവയൊക്കെ ഭഗവത് സംബന്ധിയാകയാൽ മൂല്യമുള്ളവയാകുന്നുവെന്നു മാത്രമല്ല, അവയൊക്കെ ലോകക്ഷേമ സംഗത്യമുള്ളവയാകുന്നു. ഇവണ്ണമുള്ള അന്വേഷണങ്ങൾക്കു മാത്രമേ ആത്മാവിനെ പൂർണ്ണ തൃപ്തനാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ സൂത ഗോസ്വാമി ആൻസർ പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ ഈ തുടങ്ങുന്നതിന് മുമ്പ് പറയുകയാണ്, എന്താണ്, നിങ്ങൾ എന്നോട് സാധു പൃഷ്ടോ എന്ന് പറഞ്ഞാൽ സാധു, ഇത് ഉചിതമാകുന്നു, ആരായപ്പെട്ടു. അപ്പൊ ചോദിച്ചത് വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ചോദിച്ചത്. ഇതാണ് പറയുന്നത്. ഭവദ്ഭിർ ലോകമംഗളം. കാരണം ഈ ചോദ്യങ്ങൾ ലോകക്ഷേമത്തിന് ഉതകുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. യത്കൃത കൃഷ്ണ സംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. കൂടാതെ ഇതെന്താണ്? കൃഷ്ണ സംപ്രശ്നം. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള ചോദ്യമാണ് ഇവര് ചോദിച്ചത്, അല്ലേ? അപ്പൊ ഈ വണ്ണമുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ. ഏന സുപ്രസീദതി എന്ന് പറയുമ്പോൾ പൂർണ്ണ പ്രസന്നമാകുന്നു, അതായത് പൂർണ്ണ തൃപ്തിയാകുന്ന ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആ ഋഷിമാരടുത്ത് സൂത ഗോസ്വാമി നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചു, അതുകൊണ്ട് നന്ദി അറിയിക്കുകയാണ്. എന്തുകൊണ്ടാണ് നന്ദി അറിയിക്കുന്നത്? കാരണം അത്രയും മൂല്യമുള്ള ചോദ്യം, അതും കൃഷ്ണനെ സംബന്ധിച്ചാ ചോദിച്ചത്. അതാണ് ഏറ്റവും ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അവര് ഭഗവത് സംബന്ധിയാകയാൽ മൂല്യമുള്ളവയാകുന്നു മാത്രമല്ല, അത് ലോകക്ഷേമമാണ്, അത് ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. 2ാമത്തെ സ്കന്ധത്തില് ശുകദേവ ഗോസ്വാമി പരിഷത്ത് മഹാരാജാവ് ഒരു ചോദ്യം ചോദിക്കുമ്പോ വയ്യാരേശം എന്നൊരു ശ്ലോകം ഉണ്ട്. അതായത് എത്ര ബെസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്.
അതേപോലെയാണ് സൂത ഗോസ്വാമി ഇവിടെ പറയുന്നത്. നിങ്ങൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചോദ്യം കൃഷ്ണനെ സംബന്ധിച്ചുള്ള ചോദ്യമാണ് ചോദിച്ചത്. അത് ലോകമംഗളമാണ്, അത് അമൂല്യമുള്ളതാണ്, കൂടാതെ ആത്മാവിനെ പൂർണ്ണ തൃപ്തമാക്കാൻ സാധിക്കുന്ന ചോദ്യം. ഇങ്ങനെയുള്ള ചോദ്യം മാത്രമേ പൂർണ്ണ തൃപ്തി നമുക്ക് തരികയുള്ളൂ. കൃഷ്ണ സംപ്രശ്നോ, കൃഷ്ണനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. എല്ലാ വേദങ്ങൾ അന്വേഷിക്കുന്നങ്ങളുടെയും സത്ത 15.15. വേദേശ്ച സർവേ അഹമേവ വേദ്യോ. ലോകമംഗളം, കൃഷ്ണനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ലോകത്തിന് ശുഭകരമാണ്. ഏനാത്മ സുപ്രസീദതി, കൃഷ്ണകഥ ആത്മാവിന് പൂർണ്ണ സംതൃപ്തി നൽകുന്നു. അപ്പൊ ലോകമംഗളം, ഇത് ശ്രീല പ്രഭുപാദർ കൊൽക്കത്തയിൽ വെച്ച് പറഞ്ഞതാണ്. കൃഷ്ണൻ വളരെ മനോഹരനാണ്. ഭവത് ഹിർ ലോകമംഗളം, കൃഷ്ണ സംപ്രേഷണം, കൃഷ്ണനെ കുറിച്ച് അന്വേഷിച്ചതിനാൽ അത് ലോകമംഗളമാണെന്ന് സൂത ഗോസ്വാമി പറഞ്ഞു. അത് മുഴുവൻ ലോകത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഈ സങ്കീർത്തന പ്രസ്ഥാനം അങ്ങനെയാണ്. നമ്മൾ എവിടെ പോയാലും മുഴുവൻ അന്തരീക്ഷത്തെയും ശുദ്ധീകരിക്കുകയാണ്. അത് ഇന്ത്യയിലല്ല, ലോകമെമ്പാടും നമുക്ക് ശാഖകളുണ്ട്. ആഫ്രിക്കയിൽ ആ കറുത്ത വർഗക്കാർ പോലും അങ്ങനെയാണ്. കാരണം ആത്മീയ ലോകത്ത് കറുത്തവർ വെളുത്തവർ എന്നിങ്ങനെയുള്ള പരിഗണനയില്ല. കാരണം അത് ആത്മീയ വേദിയാണ്. ശ്രീല പ്രഭുപാദർ കൊൽക്കത്തയിൽ വെച്ച് പറഞ്ഞതാണ്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നോക്കുമ്പോ, ഭാവാർത്ഥത്തില് 5-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഇവിടെ ലോകം മുഴുവൻ ചോദ്യോത്തരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പക്ഷിമിതാദികളും മനുഷ്യരും എല്ലാം നിരന്തരം ചോദ്യങ്ങൾ വ്യാപൃതരായിരിക്കുന്നു. പ്രഭാതത്തിൽ കൂട്ടിലെ പക്ഷികൾ ചോദ്യോത്തരങ്ങൾ മുഴങ്ങുന്നു. അതുപോലെ സായാഹ്നത്തിൽ മടങ്ങിയെത്തുന്ന അതേ പക്ഷികൾ വീണ്ടും ചോദ്യോത്തരങ്ങൾ വ്യഗ്രരാകുന്നു. മനുഷ്യരും രാത്രിയിൽ ഗാഠനിദ്രയിൽ ഇല്ലാത്ത പക്ഷം ചോദ്യോത്തരങ്ങൾ വ്യാപിക്കുന്നു. വിപണിയിലെ വ്യാപാരികൾ ചോദ്യോത്തരങ്ങൾ വ്യാപൃതരാകുന്നു. അതേപോലെ കോടതിയിലെ അഭിഭാഷകരും പാഠശാലയിലെയും കലാശാലയിലെയും വിദ്യാർത്ഥികളും ചോദ്യോത്തരങ്ങളിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. പാർലമെന്റിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും പത്രപ്രതിനിധികളും ഒക്കെ ചോദ്യോത്തരങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ജീവിതത്തിലുടനീളം ഇങ്ങനെ ചോദ്യോത്തരങ്ങൾ മുഴങ്ങിയാലും ഒട്ടും തന്നെ സംതൃപ്തരാകില്ല അല്ലെ. എത്ര ചോദ്യം ചോദിച്ചാലും ഒന്നിലും സംതൃപ്തരാകില്ല. ഇപ്പൊ നമ്മൾ കാണാറില്ലേ, ന്യൂസ് ചാനൽ എടുത്തു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരാം ഒരേ കാര്യം തന്നെയാണ് വീണ്ടും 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 പറയുന്നത്. എന്നിട്ടും കേട്ടിട്ട് മതിയാവുന്നില്ല, അത് തന്നെ വീണ്ടും കേട്ടോണ്ടിരിക്കും. കൃഷ്ണ സംബന്ധിയായ ചോദ്യോത്തരങ്ങൾക്ക് മാത്രമേ ആത്മസംതൃപ്തി കൈവരിക്കാൻ കഴിയൂ. കൃഷ്ണൻ നമ്മുടെ ഉറ്റ സുഹൃത്തും യജമാനനും പിതാവ് അഥവാ പുത്രനും പ്രേമഭാജനവും ഒക്കെയാണ്. കൃഷ്ണനെ വിസ്മരിക്കയാൽ ചോദ്യോത്തരങ്ങൾക്ക് ആസ്പദമായി മറ്റനവധി വിഷയങ്ങൾ നാം സൃഷ്ടിക്കിയിരിക്കുന്നു. എന്നാൽ അവയ്ക്കൊന്നും തന്നെ നമുക്ക് പൂർണ്ണ തൃപ്തി നൽകാൻ സാധിക്കുന്നില്ല. കൃഷ്ണൻ ഒഴികെയുള്ള സർവ്വതും താൽക്കാലിക തൃപ്തി മാത്രമേ നൽകുന്നുള്ളൂ. ആകയാൽ പരിപൂർണ സംതൃപ്തി വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനെ സംബന്ധിച്ചുള്ള ചോദ്യോത്തരങ്ങളിൽ വ്യാപൃതരാകണം. ചോദ്യം ചെയ്യപ്പെടാതെയും ഉത്തരം നൽകാതെയും ഒരു നിമിഷം പോലും ജീവിക്കുക നമുക്ക് സാധ്യമല്ല. കൃഷ്ണ സംബന്ധിയായ ചോദ്യോത്തരങ്ങളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. ആയതിനാൽ ഈ അതീന്ദ്രിയ സാഹിത്യം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഉന്നതമായ സംതൃപ്തി ലഭിക്കൂ അല്ലെ. ശ്രീമദ് ഭാഗവതത്തില് ഒരുപാട് കോൺവെർസേഷൻ വരുന്നുണ്ട്. ഇപ്പൊ നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നു, ശുകദേവ ഗോസ്വാമിയോട് പരിഷത്ത് മഹാരാജാവ് ചോദിക്കുന്നു. ഇനി നമുക്ക് വരും വിതുരര് ഉദ്ധവരോട് ചോദിക്കുന്നു, വിതുരരും മൈത്രേയനോട് ചോദിക്കുന്നു. പിന്നീട് നമുക്ക് അതിൻ്റെ ഇടയില് യുധിഷ്ഠിര മഹാരാജാവ് നാരദനോട് ചോദിക്കുന്നു. അപ്പൊ ഇത് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ കൃഷ്ണ സംബന്ധികളായ ചോദ്യോത്തരങ്ങൾ കൊണ്ട് സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. ആയതിനാൽ ഈ അതീന്ദ്രിയ സാഹിത്യം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഉന്നതമായ സംതൃപ്തി ലഭിക്കൂ. ശ്രീമദ് ഭാഗവതാഭ്യാസത്തിലൂടെ ഒരുവൻ സാമൂഹ്യ രാഷ്ട്രീയ ധാർമ്മിക പ്രശ്നങ്ങൾക്കെല്ലാം സമഗ്രമായ പരിഹാരം കാണേണ്ടതാണ്. ശ്രീമദ് ഭാഗവതവും ശ്രീകൃഷ്ണനുമാണ് എല്ലാറ്റിൻ്റെയും ആകെത്തുക. അപ്പൊ അതാണ് ആ ചോദ്യം ഭഗവാനെ കുറിച്ചായിരിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് ലോകമംഗളവും അല്ല, മൂല്യവുമില്ല, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് ഒരിക്കലും സംതൃപ്തി ലഭിക്കുകയും ഇല്ല. ഇനി 6-ാമത്തെ ശ്ലോകം. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഉള്ള ആൻസർ പറയാൻ പോവുകയാണ് സൂത ഗോസ്വാമി.
ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആദ്യത്തെ ചോദ്യം ഉപകാരമായിട്ടുള്ളത് എല്ലാവർക്കും നന്മ കൊടുക്കുന്നത് എന്താണ്? എല്ലാവരുടെ ലോകക്ഷേമത്തിനായിട്ട് ഉള്ളത് എന്താണെന്ന് ചോദിക്കുന്നു അല്ലെ? അപ്പൊ എന്താണത്? ഇത് നമുക്ക് ശ്ലോക പഠിക്കാനുള്ളതിലുള്ളതാണോ മാതാജി? രണ്ടാമത്തെ അധ്യായത്തില് പഠിക്കാനുണ്ട് മാതാജി, ഈ ശ്ലോകം പഠിക്കാനുണ്ട്. ഉണ്ട്. അതെ. തവേ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരദോക്ഷജേ അഹൈതുക്യ പ്രതിഹതായയാത്മാ സുപ്രസീദതി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ആരാ ഇനി വായിക്കാനുള്ളത്? ഉജ്ജ്വല മാതാജി വായിച്ചോളൂ. മാതാജി ഉജ്ജ്വല ശക്തി മാതാജി. ഹരേ കൃഷ്ണ. സവേ പുംസാ പരോ ധർമ്മോ യഥോ ഭക്തി അദോക്ഷജേ അഹേതുക്യ പ്രതിഹാരാത്മാ സുപ്രസീദതി. വിവർത്തനം. ഭക്തി വേദാന്ത സ്വാമി ശീല പ്രഭുപാദ് കി ജയ്. സർവാതിശായിയായ ഭഗവത് ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമധർമ്മം. അത്തരം ഭക്തിയുത സേവനം നിശ്ചയമായും അഹൈതുകവും നിർവിഘ്നവും ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തനാക്കുന്നതും ആയിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഋഷിമാരുടെ ആദ്യ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പരമോന്നത ധർമ്മം, പരോധർമ്മം, ശുദ്ധമായ ഭക്തിയുത സേവനമാണ്. അത് പൂർണ്ണ സംതൃപ്തി നൽകുന്നു. അതാണ് പരോധർമ്മം. ശ്രീല പ്രഭുപാദർ നൽകിയ നേരിട്ടുള്ള പാത കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രക്രിയ. ഇപ്പൊ പരമമായ ധർമ്മം, പല ടൈപ്പ് ധർമ്മമുണ്ട്. ഉപധർമ്മയുണ്ട്, വിധർമ്മയുണ്ട്, പിന്നെന്താ ശലധർമ്മയുണ്ട്. അങ്ങനെ പല ടൈപ്പ് ധർമ്മമുണ്ട്. ഒരു 5 ടൈപ്പ് റിജക്റ്റ് ചെയ്യുന്ന ധർമ്മങ്ങളുണ്ട്. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ധർമ്മം അല്ലെ? ധർമ്മം എന്ന് പറഞ്ഞാൽ അത് പരോധർമ്മം, ശുദ്ധമായ ഭക്തിയുത സേവനമാണ്. അപ്പൊ ആ ധർമ്മം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഈ ഭക്തിയുത സേവനം നമ്മളുടെ നാവിൽ നിന്ന് നമ്മളെ ഭഗവാനെ കീർത്തിക്കുക, ചെവിയിൽ നിന്ന് കേൾക്കുക, ശ്രവണം, കീർത്തനം. അങ്ങനെ നമുക്ക് ആ ഭക്തിയുത സേവനം തുടങ്ങാം. അതാണ് ധർമ്മം. കാരണം ധർമ്മത്തിന് ഉദാഹരണം ശ്രീല പ്രഭുപാദര് പറഞ്ഞ എന്താണ്? വളരെ ഈസി ആയിട്ടൊരു ഉദാഹരണം പറയും. ഓർമ്മയുണ്ടോ? എന്താണ് ധർമ്മം? വാട്ട് ഈസ് ധർമ്മ എന്ന് പറയുമ്പോൾ പ്രഭുപാദ് ഒരു ഉദാഹരണം വെച്ചാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതോ. അത് കറക്റ്റ് ആണ്. വെള്ളത്തിന് പഞ്ചസാരയുടെ മധുരവും അല്ലേ? പഞ്ചസാരയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ മധുരമാണ് അല്ലെ? ഉപ്പിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഉപ്പ് രസമാണ്. അതേപോലെ പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ? പ്രഭുപാദര് ഈ ഐസിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് ആ ഐസിനെ ഇങ്ങനെ അടിച്ച് പൊട്ടിക്കുകയാണ്. അപ്പൊ അതെന്തിനാ ചെയ്യുന്നത്? ആ വെള്ളത്തിന്റെ ധർമ്മം അത് ലിക്വിഡ് ഫോമിൽ ഇരിക്കാനാണ്. അത് പക്ഷെ ഇപ്പൊ ഒരു സോളിഡ് പോലെ ഐസായിട്ട് നിൽക്കുന്നു. അതേപോലെ നമ്മുടെ ജീവാത്മാവിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദാസരാണ്. അപ്പൊ ആ ധർമ്മത്തിലേക്ക് എത്താൻ ഭക്തിയുത സേവനം ചെയ്യണം. അതാണ് നമ്മളുടെ ധർമ്മം. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ധർമ്മം. ഭക്തി സേവ ചെയ്യുക. അത് മാത്രമേ പൂർണ്ണ സംതൃപ്തി നൽകുകയുള്ളൂ. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തില് പ്രവൃത്തി മാർഗ, നിവർത്തി മാർഗ, ഇങ്ങനെ 2 കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രവൃത്തി മാർഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇന്ദ്രിയാനുഭൂതിയുടെ പാതയാണ്. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ പാത. അത് താഴ്ന്നതാണ്, ഭൗതിക അസ്തിത്വമാണ് തരുന്നത്, താൽക്കാലികമാണ്, മിഥ്യയാണ്, ദുരിതങ്ങൾ നിറഞ്ഞതാണ് പ്രവൃത്തി മാർഗം. നിവർത്തി മാർഗം എന്ന് പറഞ്ഞാൽ ത്യാഗത്തിന്റെ പാത. അത് ഉയർന്നതാണ്, ആത്മീയ അസ്തിത്വത്തിലേക്ക് എത്തിക്കും, ശാശ്വതവും അറിവ് നിറഞ്ഞതും ആനന്ദപൂർണവുമാണ് നിവർത്തി മാർഗം. എനിക്ക് തോന്നുന്നു ഇത് നമ്മളെ ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. പ്രവൃത്തി നിവർത്തി മാർഗം എന്താണെന്ന് ഈ ഭാവാർത്ഥം വായിച്ചാല് അത് പറയുന്നുണ്ട്. ധർമ്മം എന്നാൽ ഒരാളുടെ ജീവിതത്തിന്റെ നിലനിർത്തുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനെ നിർവചിക്കുന്ന സ്വഭാവം എന്ന് വിളിക്കുന്നു. അത് മാറ്റാൻ കഴിയില്ല. പരമേശ്വരനുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങളുടെ മാത്രമേ ജീവജാലങ്ങൾ നിലനിൽക്കൂ. ഭഗവാന്റെ ദാസനാവുക എന്നതാണ് ജീവന്റെ ശരിയായ സ്ഥാനം. ഇത് മാത്രമേ ആത്മാവിനെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തൂ, പൂർണ്ണ സന്തോഷം നൽകൂ. ഇനി ഉത്കണ്ഠയില്ല. പരമമായ തൊഴിൽ, പരമോന്നത ധർമ്മം, ശുദ്ധമായ ഭക്തി സേവനം ചെയ്യുക എന്നതാണ്. ഇതാണ് ധർമ്മത്തിന്റെ ഏറ്റവും ഉയർന്ന തത്വം.
എന്താണ് ധർമ്മം? ഞാൻ ആരെയും സേവിക്കുന്നില്ല, ഞാൻ സ്വതന്ത്രനാണ് എന്നാർക്കും പറയാൻ കഴിയില്ല. അത് സാധ്യമല്ല. നിങ്ങൾ സേവിക്കണം. ആ സേവനത്തെ ധർമ്മം എന്ന് വിളിക്കുന്നു. ഉപ്പ് ഉപ്പുരസമുള്ളതുപോലെ പഞ്ചസാര മധുരമുള്ളതാണ്. മധുര രുചി പഞ്ചസാരയുടെ ധർമ്മമാണ്. മുളകിന്റെ രൂക്ഷഗന്ധം അതാണ് ധർമ്മം. അത് മാറാൻ കഴിയില്ല. പഞ്ചസാര ഉപ്പുരസമുള്ളതാണെങ്കിൽ നിങ്ങൾ അത് അംഗീകരിക്കില്ല. ഓ, ഇത് പഞ്ചസാരയല്ല. അതുപോലെ ജീവജാലത്തിന് ഒരു സ്ഥിരമായ തൊഴിൽ കടമയുണ്ട്. അതാണ് സേവനം. ആ സേവനം വ്യത്യസ്ത പേരുകളിൽ നടക്കുന്നു. കുടുംബസേവനം, രാജ്യസേവനം, സമൂഹ സേവനം, രാഷ്ട്ര സേവനം, മാനവ സേവനം, അങ്ങനെ നിരവധി പേരുകളിൽ. എന്നാൽ സേവനം കൃഷ്ണന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ ഈ സേവനം പൂർണ്ണമാകില്ല. അതാണ് സേവനത്തിന്റെ പൂർണ്ണത. അതിനെ ധർമ്മം എന്ന് വിളിക്കുന്നു. ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോ ശുദ്ധ ഭക്തിയുത സേവനം, നമ്മള് എന്താണ് ശരിയായ ധർമ്മം? ശുദ്ധമായ ഭക്തി സേവനം. എന്താണ് അപ്പൊ ശുദ്ധ ഭക്തിയുത സേവനം? നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. ഫലപ്രദപരമായ പ്രവർത്തനങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ ഭൗതിക ലാഭത്തിനോ നേട്ടത്തിനോ ആഗ്രഹിക്കാതെ പരമപുരുഷനായ കൃഷ്ണന് അതീന്ദ്രിയമായ സ്നേഹസേവനം അർപ്പിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തിസേവനം എന്ന് വിളിക്കുന്നത്. ഇനി അഹൈതുകി അല്ലെ, ഇവിടെ പറയുന്നുണ്ട് സവൈ പുംസ പരോ ധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജ. അധോക്ഷനോടുള്ള ഭക്തിയാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. അടുത്ത എന്താണ് പറയുന്നത്? അഹൈതുകി അപ്രതിഹത. അഹൈതുകി, എന്താണ് അഹൈതുകി എന്ന് പറഞ്ഞാൽ? അഹൈതുകിക്ക് എന്താണ് വാക്ക് കൊടുത്തിരിക്കുന്നത്? കാരണമില്ലാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ, അപ്രതിഹത, പ്രതിബന്ധങ്ങളില്ലാതെ. അപ്പൊ അഹൈതുകി, ഒരു ഉദ്ദേശവും ഇല്ലാതെ വേണം നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ. കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ മാത്രം, മോക്ഷം പോലും വേണ്ട അല്ലേ? മോക്ഷം പോലും ആഗ്രഹിക്കാത്ത തലത്തിലുള്ളതാണ്. നമ്മളിപ്പം 5 തരം മോക്ഷം പറയും അല്ലെ? അതിൽ ഏത് മോക്ഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഹരേ കൃഷ്ണ. 5 തരം മോക്ഷം ഏതൊക്കെയാണ്? കേൾക്കണില്ലേ? സായുജ്യ, സാമീപ്യ, സാലോക്യ, സാരൂപ്യ, സാഷ്ടി. അപ്പൊ നമ്മൾ ഇതിൽ ഏത് മോക്ഷമാണ് ആഗ്രഹിക്കേണ്ടത്? ഒന്നും വേണ്ട. ഒരു മോക്ഷം ആഗ്രഹിക്കല്ലേ? അതാണ് ശുദ്ധ ഭക്തി എന്ന് പറയുന്ന. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പം നമ്മള് കോലാവേജ ശ്രീധരന്റെ കാര്യം നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു. അപ്പൊ അദ്ദേഹം വാഴയിലയുടെ വസ്തുക്കൾക്ക്, വാഴ കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ വിറ്റ് ജീവിക്കുന്ന വ്യക്തിയാണ്. അത്രയും ദരിദ്രത്തിലുള്ള വ്യക്തിയാണ്. അപ്പം മഹാപ്രഭു മഹാപ്രകാശ ലീല കാണിച്ചപ്പോ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് നിനക്ക് എന്ത് വേണം, നീ എന്ത് വേണേലും ചോദിച്ചോളൂ. അപ്പൊ അദ്ദേഹം ഒരിക്കലും എനിക്ക് മോക്ഷം വേണമെന്നല്ല, എനിക്ക് ഇതേ കോലവേജ ശ്രീധരനായിട്ട് വീണ്ടും ജനിച്ച് ഭഗവാൻ നിമായി ആയിട്ട് വന്ന് എൻ്റെ അടുത്ത് വഴക്കിട്ടി എൻ്റെ അടുത്തുനിന്ന് ഇതൊക്കെ എടുത്തോണ്ട് പോകുന്ന അതേ കോലാവേജ ശ്രീധരനാവണം. അപ്പൊ അത്രയും ഭഗവാനോടുള്ള ഭക്തിയാ, ഒന്നും ആഗ്രഹിക്കുന്നില്ല. ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്, കൃഷ്ണദാസന്മാർ കൃഷ്ണനെ സേവിക്കുന്നത് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, അഹൈതുകി. അതിനാൽ ഈ പദം ഉപയോഗിക്കുന്നത് അഹൈതുകി, യാതൊരു ഉദ്ദേശവും ഇല്ലാതെ. ഇതാണ് യഥാർത്ഥ ഭക്തി. അതിനാൽ ഈ ഭക്തിപദം ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ ബാധകമാകൂ. ഭൗതിക ലോകത്ത് ഭക്തി എന്ന പദത്തിന്റെ ഉപയോഗം സാധ്യമല്ല. കാരണം ഇവിടെ ഭക്തിയുത സേവനം എന്ന് വിളിക്കപ്പെടുന്നത് പ്രചോദിതമാണ്. അതിനാൽ ഈ ഭക്തിപദം കൃഷ്ണന് മാത്രം. ഭക്തി എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണന് മാത്രമാണ്. അപ്പൊ ഭൗതിക ലോകത്ത് ഭക്തി എന്ന് പറയുന്നത് അത് ശരിക്കുള്ള ഭക്തിയല്ല, അഹൈതുകിയായിട്ടുള്ളതാണ് യഥാർത്ഥ ഭക്തി. ഒരു ശുദ്ധ ഭക്തന് ഒന്നും വേണ്ട, അതിനാൽ അതിനെ അഹൈതുകി എന്ന് വിളിക്കുന്നു. ഹേതു എന്നാൽ കാരണം, ഞാൻ എന്നാണ്. ഹേതു എന്ന് പറഞ്ഞാൽ കാരണം എന്നാണ്. അഹൈതുകി എന്ന് പറഞ്ഞാൽ ഒരു കാരണവും ഇല്ല, അതായത് എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ലാതെ ഞാൻ ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഭഗവാനെ സേവിക്കുന്നത്, ഞാൻ തിരികെ ഭഗവാനിലേക്ക് മടങ്ങും, അതും കാരണമാണ്. അഹൈതുകി എന്ന് പറഞ്ഞാൽ കാരണമില്ല. കൃഷ്ണൻ എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഞാൻ സേവിക്കണം, അതാണ് ശുദ്ധഭക്തി. കൃഷ്ണൻ ഞാൻ നരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നരകത്തിൽ പോകാം.
കൃഷ്ണന് ഞാൻ എന്ത് സേവനം അദ്ദേഹം എന്ത് ചെയ്താലും അത് പൂർണ്ണമായി സ്വീകരിക്കുന്നു. അത് ഭൗതിക കണ്ണോട് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു ദുരിതമായി തോന്നിയേക്കാം. പക്ഷെ ഭക്തൻ അതൊന്നും ബാധിക്കില്ല. പൂർണ്ണമായി ശരണം പ്രാപിച്ച് ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ജീവിക്കുന്നത്. അതാണ് അഹൈതുക്കി. അടുത്തത് അപ്രതിഹത. ശിഷ്ടാഷ്ടകത്തിലൊരു ശ്ലോകമില്ലേ മാതാജി? ആ ആശ്ലേഷ നദനം നജനം ആ നസുന്ദരിം കവിതാം വാജൈനീശമേ നമ ജന്മനി ജന്മനി ജന്മനീശ്വരി ജന്മനീശ്വരേ ഭവതാത് ഭവതാത് ഭക്തിർ അഹൈതുകി. അഹേതുക്കി അഹേതുക്കി. അത് ഇവിടെ പറയുന്നുണ്ട് ശിക്ഷാഷ്ടകത്തിലെ 4-ാമത്തെ ശ്ലോകം. ഇനി അപ്രതിഹത. അപ്രതിഹത എന്ന് പറഞ്ഞാൽ ഒന്നും തടയിടാൻ കഴിയില്ല, മുൻവ്യവസ്ഥകളൊന്നുമില്ല. എന്ത് സംഭവിച്ചാലും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അപ്രതിഹത, കടക്കാരനാകാതെ, ഒരു തടസ്സവുമില്ലാതെ. ദൈവസ്നേഹത്തെ ഈ ഭൗതിക തടസ്സങ്ങൾ കൊണ്ട് തടയാനാവില്ല. ഞാൻ വളരെ ദരിദ്രനാണ്, എനിക്ക് എങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയും? ഞാൻ വളരെ ധനികനാണ്, അല്ലെങ്കിൽ ഞാൻ കറുത്തവനാണ്, ഞാൻ വെളുത്തവനാണ്, ഞാൻ ഇതാണ്, ഞാൻ അതാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഈ ഭൗതിക തടസ്സങ്ങൾക്ക് ഭഗവാനെ സ്നേഹിക്കുന്നതിന് ഒരു ബന്ധവുമില്ല. ഏതവസ്ഥയിലും നിങ്ങൾക്ക് ഭഗവാനെ സേവിക്കാം. അഹൈതുക്കി അപ്രതിഹത സുപ്രസീദതി. നിങ്ങൾ ആ ഘട്ടത്തിൽ എത്തിയാൽ നിങ്ങൾ പൂർണ്ണമായി സന്തുഷ്ടരാകും. സ്വാമിൻ കൃതാർത്ഥോസ്മി വരം ന യാചേ. ഇത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, എനിക്ക് ഇനി ഒരാവശ്യവുമില്ല, അതാണ് ജീവിതത്തിന്റെ പൂർണ്ണത. എനിക്ക് ഈ വരമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രഹ്ലാദ് മഹാരാജ് നരസിംഹദേവൻ ചോദിക്കുമ്പോൾ നിനക്ക് എന്ത് വരം വേണം? അപ്പോ പ്രഹ്ലാദൻ പറയുന്നതായിട്ടാണ്, സ്വാമിൻ എനിക്ക് ഒരു വരവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ബിസിനസ് അല്ല ഞാൻ വരം ചോദിക്കാൻ, അങ്ങനെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇനി അതിന് ഉദാഹരണം അപ്രതിഹത. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? ഈ പടത്തില് വൃത്രാസുരൻ. വൃത്രാസുരനാണ്. ഇത് വൃത്രാസുരനാണ് അല്ലെ? അപ്പം വൃത്രാസുരനെ കുറിച്ച് ആ ഭക്തൻ എങ്ങനെയാണെന്നുള്ളത് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്ന ഭാഗമാണ്. നാരായണ പരാ സർവേ ന കുതശ്ചന ബിഭ്യതി സ്വർഗാപവർഗ നരകേഷു അപി തുല്യാർത്ഥ ദർശിന. പരമദിവ്യോത്തമ പുരുഷനായ നാരായണന്റെ ഭക്തിപൂർവമായ സേവനത്തിൽ മാത്രം ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ജീവിതത്തിന്റെ ഒരവസ്ഥയും ഒരിക്കലും ഭയപ്പെടുന്നില്ല. അവർക്ക് സ്വർഗീയ ഗ്രഹങ്ങൾ, മോചനം, നരകീയ ഗ്രഹങ്ങൾ എന്നിവയെല്ലാം പോലെയാണ്, എല്ലാം ഒരുപോലെയാണ്. കാരണം അത്തരം ഭക്തർ ഭഗവാന്റെ സേവനത്തിൽ മാത്രമേ താല്പര്യപ്പെടുന്നുള്ളൂ. അപ്പം ചിത്രകേതു മഹാരാജാവാണ് വൃത്രാസുരനായിട്ട് വന്നത്. അപ്പൊ ചിത്രകേതു മഹാരാജാവ് പാർവതി ദേവിയെ തന്റെ മടിയിൽ വെച്ചിരിക്കുന്ന ഇരുന്ന് സദസ്സിലുള്ളവർക്ക് ആത്മീയ പ്രഭാഷണം ചെയ്തുകൊണ്ടിരുന്ന മഹാദേവനെ കണ്ടിട്ട് പറയും, അങ്ങേക്കല്ലാതെ ആർക്കാണ് ഇങ്ങനെ ഭാര്യയെ മടിയിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുക എന്ന് തമാശയ്ക്ക് പറയുന്നത് പാർവതി ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്താണ്, ശപിക്കുകയാണ്, നീ ഒരു അസുരനായി പോകട്ടെ. ആ ശപിച്ചപ്പോ അദ്ദേഹം ആ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് തൊഴുകൈകളോടെ പാർവതി ദേവിയുടെ അടുത്ത് വന്നിട്ട് അമ്മേ എന്ന് സംബോധന ചെയ്ത്, അമ്മ ഞാനിത് സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പാർവതി തന്നെ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ സാധിക്കുന്നു? അപ്പോഴാണ് മഹാദേവൻ പറയുന്നത്, ആ ഭക്തൻ എങ്ങനെയാണ് കാരണം ചിത്രകേതു പറയും, എൻ്റെ കർമ്മം അനുസരിച്ച് ഞാൻ സ്വർഗത്തിലും നരകത്തിലും ഒക്കെ പോകുന്നു, അപ്പൊ അത് ഞാൻ സ്വീകരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോഴാണ് സ്വർഗ അപവർഗ നരകേഷു അപി തുല്യാർത്ഥ ദർശന, എല്ലാം തുല്യമായി കാണുന്നതാണ് ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാഗവതത്തില് വൃത്രാസുരനെ വൃത്ര ഉവാച എന്നല്ല പറഞ്ഞ, ശ്രീ വൃത്ര ഉവാച എന്നാണ് സംബോധന ചെയ്യുന്നത് തന്നെ. കാരണം വൃത്രാസുരൻ അത്രയും വലിയ ഭക്തനാണ്. ഇനി സുപ്രസീദതി എന്ന് പറഞ്ഞാൽ എന്താണ്? പരിപൂർണ സംതൃപ്തനാകുന്നു. ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ ധ്രുവ മഹാരാജാവ്, ധ്രുവനാണ്. അപ്പൊ ധ്രുവൻ എന്ന് പറഞ്ഞാൽ നമ്മള് 4 തരത്തിലുള്ള അർത്ഥാർത്ഥി ജിജ്ഞാസു, അതിൽ അർത്ഥാർത്ഥിക്ക് ഉദാഹരണമാണ് ധ്രുവൻ അല്ലെ? ധ്രുവൻ എന്ന് പറഞ്ഞാൽ എന്താ? ധനം പ്രതീക്ഷിച്ച് ഭഗവാനെ സമീപിച്ച വ്യക്തിയാണ്. തൻ്റെ അച്ഛൻ
ആ അച്ഛനാരായിരുന്നു? ആ ഉത്ഥാനപാദം ഉത്ഥാനപാദരുടെ പിതാവ് സ്വയംഭൂവമനുവിന്റെ പിതാവ് ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം വേണമെന്ന് ആഗ്രഹിച്ച് ഭഗവാന്റെ അടുത്ത് തപസ് ചെയ്യാൻ പോയ വ്യക്തിയാണ് ധ്രുവൻ, അല്ലെ? 5 വയസ്സുള്ള കുട്ടി. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഭഗവാനെ സമീപിച്ചത് കൊണ്ട് എന്താ സംഭവിച്ചത്? എൻ്റെ ഭഗവാനെ, ഞാനൊരു സമ്പന്നമായ ഭൗതിക സ്ഥാനം ആഗ്രഹിച്ചതിനാൽ ഞാൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. ഇപ്പോൾ എനിക്ക് അങ്ങയെ ലഭിച്ചു. മഹാദേവന്മാർക്കും പുണ്യാത്മാക്കൾക്കും രാജാക്കന്മാർക്കും എത്തിച്ചേരാൻ വളരെ പ്രയാസമുള്ളത്. ഞാൻ ഒരു ഗ്ലാസ് കഷണം അന്വേഷിച്ചു കൊണ്ടിരുന്നു, പക്ഷെ പകരം ഏറ്റവും വിലപ്പെട്ട ഒരു രത്നം കണ്ടെത്തി. അതിനാൽ അങ്ങയിൽ നിന്ന് ഒരു അനുഗ്രഹവും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലാത്തതിനാൽ ഞാൻ വളരെ സംതൃപ്തനാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ ആരാധിച്ചാൽ നമ്മൾ ഏതവസ്ഥയിൽ അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതി തീവ്രേന ഭക്തി യോഗേന. ഇപ്പൊ നമ്മൾ കാമം ഉണ്ടായാലും കാമമില്ലെങ്കിലും മുക്തി ആഗ്രഹിച്ചാണെങ്കിൽ ഏതവസ്ഥയിൽ നമ്മൾ ആ ഭഗവാന്റെ അടുത്ത് പോയാൽ അവസാനം ഇവിടെ ധ്രുവൻ പറയുന്ന പോലെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. ശുദ്ധീകരിച്ച് നമുക്ക് ആ പൂർണ്ണ സംതൃപ്തിയിലെത്താൻ സാധിക്കും. അതാണ് ഭക്തിയുടെ ഇത്. നോട്ട് ഫോർ മൈ സാറ്റിസ്ഫൈ, എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയല്ല. വാസ്തവത്തിൽ ഭഗവാൻ അർപ്പിക്കുന്ന ഭക്തിയുത സേവനം എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് ഭഗവാന് ഭക്തിയുത സേവനം അർപ്പിക്കുമ്പോൾ സ്വയമേവ സംതൃപ്തനാകുന്നു. ഞാൻ ഭഗവാന് സേവനം അർപ്പിക്കും, അങ്ങനെ ഞാൻ വളരെയധികം സംതൃപ്തനാകുന്നു എന്ന ഒരു ഉദ്ദേശം ഞാൻ ഉണ്ടാക്കിയാൽ ഇല്ല, അത് പ്രചോദിതമാകും. ഞാൻ സംതൃപ്തനാകും എന്നതാണ് ആദ്യത്തെ പരിഗണന. ഒരു ഉദ്ദേശവും ഉണ്ടാകരുത്. ഞാൻ തൃപ്തനായിരിക്കാം, അതെന്റെ കാര്യമല്ല, എങ്കിലും ഞാൻ ഭഗവാനെ സേവിക്കും. അപ്പോൾ ചിലപ്പോൾ ഭഗവാനെ സേവിക്കുമ്പോൾ നമുക്ക് പല സേവനങ്ങളും, നമുക്ക് ഏതെങ്കിലും ഒരു പ്രിയപ്പെട്ട സേവനം കാണും. പക്ഷെ നമ്മളെ ശിക്ഷാഗുരു പറയുകയാണ്, നീ ഈ സേവനം ചെയ്യണ്ട, ഇന്ന സേവനം ചെയ്യണം. പക്ഷെ നമുക്കത് ആ സേവനം ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എനിക്ക് ആ സേവനം ഇഷ്ടമല്ലെങ്കിലും ഞാൻ ആ സേവനം ചെയ്യും. ഏത് സേവനവും ഞാൻ ഇന്നത് മാത്രമേ ചെയ്യൂ അങ്ങനെയില്ല. എനിക്കിഷ്ടം എന്നുള്ളയില്ല, ഭഗവാൻ എന്തിഷ്ടം അതാണ് എൻ്റെ സംതൃപ്തി എന്നുള്ളതല്ല. ഭഗവാന് സംതൃപ്തിക്ക് വേണ്ടി നമുക്ക് ചിലപ്പോൾ ആ സേവനത്തിൽ നമ്മൾ വലിയ എക്സ്പേർട്ടൊന്നും ആയിരിക്കില്ല, നമുക്ക് അതിനുള്ള കഴിവ് കാണില്ല. പക്ഷെ എന്നാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ആ സേവനം ഭഗവാന് ചെയ്യുന്നു. അതാണ് ഒരു ആഗ്രഹവും മനസ്സിൽ വെക്കാതെ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ചിന്തയിൽ മാത്രം നമ്മൾ സേവനം ചെയ്യുക എന്നുള്ളത്. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം കുറച്ച് ലേറ്റായി അല്ലേ? എല്ലാവർക്കും ഉറക്കം സമയമായി കാണും. ഇന്നിവിടെ നിർത്താം, 6ാമത്തെ ശ്ലോകത്തിൽ നിർത്താം. ഇനിയുള്ള ഒരു 15 ശ്ലോകം വരെ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഓരോ ശ്ലോകവും ഇതുപോലെ കുറേ സ്ലൈഡുകളുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് നിർത്താം, കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും ആഡ് ചെയ്യാനോ? പ്രഭു പറഞ്ഞോളൂ പ്രഭു. പ്രവൃത്തിമാർഗം നിവർത്തിമാർഗത്തിന്റെ ആ സ്ലൈഡ് വന്നിട്ടാണോ? പ്രവൃത്തിമാർഗം നിവർത്തിമാർഗത്തിന്റെ ഒരു സ്ലൈഡ് ഇട്ടില്ലേ? മനസ്സിലായി. ആ ഒരു കോളം പ്രവൃത്തി നിവർത്തി ഇതല്ലേ? കറക്റ്റ്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഇല്ല. ശ്ലോകത്തില് അതിന്റെ ഇതിൽ പറഞ്ഞ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഓരോ വാക്കിനെയും പിന്നെ പറഞ്ഞില്ലേ, വ്യാസദേവൻ ഇങ്ങനെ പറയുന്നു, ബീജമന്ത്രം, ഒന്നുകൂടി പറയാം. ബീജം അതായത് 4ാമത്തെ ശ്ലോകത്തിലല്ലേ? 4ാമത്തെ ശ്ലോകത്തില് റൂൾസ് നമ്മള് എന്തെങ്കിലും റിസൈറ്റ് ചെയ്യുമ്പോൾ, പാരായണം ചെയ്യുന്നതിന് ഒരു റൂളുണ്ട്. അപ്പൊ എന്താണോ നമ്മൾ പാരായണം ചെയ്യുന്നത്, ആ പാരായണം ചെയ്യുന്ന ഒരു മന്ത്രമാണെങ്കിൽ ആ മന്ത്രത്തിന്റെ ഉത്ഭവിച്ചത് എവിടുന്നാണ്, ആരാണ് ആ മന്ത്രം നമുക്ക് നമ്മൾ തന്നത്, അപ്പൊ അദ്ദേഹത്തിന് അപ്പൊ ഇപ്പൊ നമ്മൾ സ്ക്രിപ്ചറാണ്, അപ്പൊ ശ്രീമദ് ഭാഗവതമാണ് പാരായണം ചെയ്യുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം ആരാണ് തന്നത്, അപ്പൊ അദ്ദേഹത്തിന്റെ നാമം നമ്മൾ പറയണം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭാഗവത ക്ലാസ്സിന് മുമ്പ് നാരായണ നമസ്കൃത്യം നരം ജൈവ നരോത്തമം ദേവീം സരസ്വതിയും വ്യാസം, ഇപ്പൊ വ്യാസദേവന്റെ നാമം പറയുന്നുണ്ട്. അപ്പൊ വ്യാസദേവനാണ് ഭാഗവതം തന്നതുകൊണ്ട് ആദ്യം നമ്മൾ ആ സ്ക്രിപ്ചർ റിവീൽ ചെയ്ത് തന്ന വ്യക്തിയുടെ നാമം
പറഞ്ഞ് അദ്ദേഹത്തെ പ്രണമിക്കണം. പിന്നീട് ഈ മീറ്റർ ഗായത്രി മന്ത്രയിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ റിസൈറ്റ് പാരായണം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം വാസുദേവനെ ഓം നമോ ഭഗവതേ വാസുദേവായ ബീജമന്ത്രമാണ് ചൊല്ലണം. അതാണ് നമ്മൾ ആദ്യം തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവ, അത് ബീജമന്ത്രമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഗായത്രി മന്ത്രം പറഞ്ഞു. പിന്നെ സരസ്വതി ദേവി ശക്തി മന്ത്രം. ശക്തി മന്ത്രം എന്ന് പറയുമ്പോൾ വിദ്യാദേവിയെ പ്രാർത്ഥിക്കുന്നു. അതാണ് ഭാഗവതം എന്ന് പറയുമ്പോൾ ആ ശക്തി മന്ത്രവും കൂടെ. കാരണം ഭാഗവതം ഭക്തി ദേവിയാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഭക്തി ദേവി എന്ന് പറയുന്നത് ശരിക്കും രാധാറാണിയുടെ എക്സ്പാൻഷൻ ആയിട്ടാണ് പറയുന്നത്. ഇന്റേണൽ പൊട്ടൻസി ആണ്, അല്ലാതെ ഭൗതിക ലോകത്തുള്ള മെറ്റീരിയൽ എനർജിയിൽ വരുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ 4 കാര്യം. ആദ്യം ആ സ്ക്രിപ്ചർ പറഞ്ഞ ആരാണോ, അപ്പൊ വ്യാസദേവൻ, ഗായത്രി മന്ത്രം, ബീജമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, 4 ശക്തി ദേവി, ആ മന്ത്ര ശക്തി. ഗായത്രി മന്ത്രം എന്താ പറയുന്നത്? ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ആ ഗായത്രി മന്ത്രം ചൊല്ലുന്ന മീറ്റർ ഗായത്രി മീറ്ററിലായിരിക്കണം ചൊല്ലുന്നതെന്ന് പറയുന്നത്. നമ്മളെ ചൊല്ലുന്ന എന്താ മീറ്ററിന് മലയാളത്തിൽ എന്ത് പറയും? ശ്ലോകം ചൊല്ലുന്ന രീതിയില്ലേ, അപ്പൊ അത് ഗായത്രി ആയിരിക്കും. അത് മിക്കവാറും അതിപ്പം നാരായണൻ നമസ്കൃത്യ നരം ചെയ്വ നരത്തം, അത് ആ ഒരു ശ്ലോകം കറക്റ്റ് ഗായത്രി മീറ്ററിലാണ്. വ്യാസദേവനെ പറയുന്നുണ്ട്, ശക്തി മന്ത്രം പറയുന്നുണ്ട്. പിന്നെ ഈ സ്ക്രിപ്ചർ തുടങ്ങുന്നതിന് മുമ്പേ ഓം നമോ ഭഗവതേ വാസുദേവ. കാരണം ഈ നാരായണൻ നമസ്കൃത്യം ആദ്യം നാരായണനെ ബീജമന്ത്രമായിട്ട് നാരായണനെ ആദ്യം പറഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവ ബീജമന്ത്രമാണ്. ഈ ശ്ലോകത്തിൽ സൂത ഗോസ്വാമി നാരായണനെ സംബോധന ചെയ്തു, വ്യാസദേവനെ സംബോധന ചെയ്തു, ശക്തി ദേവിയെ സംബോധന ചെയ്തു. കൂടാതെ ഇത് ഗായത്രി തതോജയം ഉദീരയേത് എന്ന് പറയുന്നത്, ആ ഉദീരയേത് എന്നൊക്കെ പറയുന്നത് ഗായത്രിയെ റെപ്രസെന്റ് ചെയ്യാനാണ് ആ മീറ്റർ. നമ്മള് ധർമ്മപ്രോജിത കൈതവത്ര പരമ ആ ശ്ലോകത്തിൽ പറയത്തില്ലേ, വേദ്യം വാസ്തവം അത്ര വസ്തു ശിവതം, അല്ല ഫസ്റ്റ് ശ്ലോകം എന്തായിരുന്നു? ജന്മാദ്യസ്യ. അതിന്റെ ലാസ്റ്റ് ഗായത്രി മന്ത്രം പറയുന്നുണ്ട് സത്യം പരം ധീമഹി. അതുപോലെ ഇവിടെ ഈ ശ്ലോകത്തില് തതോജയ മുദീരയേത്. അപ്പൊ അതൊരു ഗായത്രിയെ നോട്ട് ചെയ്യുന്നതാണ് ആ ഒരു ഭാഗം. സത്യം പരം ധീമഹി എന്ന് പറയുന്ന പോലെ തതോജയ മുദീരയേത്. അപ്പൊ ഈ റൂൾസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് സൂത ഗോസ്വാമി ആ ഒരു ശ്ലോകം നമുക്ക് ചൊല്ലിയത്. അതാണ് വിശ്വനാഥ ചക്രവർത്തി എടുത്ത് പറഞ്ഞ ഒരു റൂൾസ് ആയിട്ട് പറഞ്ഞിരിക്കും. ഛന്ദസ് അല്ലെങ്കിൽ വൃത്തം, അതാണ് മീറ്റർ. ഛന്ദസ്, അതെ കറക്റ്റ്, ഛന്ദസ്. പിന്നെ ഒരു ചോദ്യം കൂടി മാതാജി. അപ്പോ ഈ ശുകദേവ ഗോസ്വാമി 2ആയി മാറി എന്ന് പറയുന്നില്ലേ, അപ്പൊ ഒരാൾ പോയിട്ട് ഗൃഹസ്ഥനായി ജീവിച്ചോ? അങ്ങനെയാണ് 2ആയിട്ട് എക്സ്പാൻഡ് ചെയ്ത് ഒരാൾ ഗൃഹസ്ഥനായിട്ടും ഒരാള് അവധൂതനെ പോലെ യാത്ര ചെയ്തു എന്നാണ്. അതേതോ ഒരു ലെക്ചറിൽ ഞാൻ കേട്ടതാണ്. അതിൽ കോട്ട് ചെയ്തു, ഏതോ പുരാണത്തിൽ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. നമ്മുടെ ഭാഗവതത്തിലില്ല ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പം ഭഗവാൻ തന്നെ 2ആയിട്ട് എക്സ്പാൻഡ് ചെയ്യുന്ന പറയത്തില്ലേ, വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ മധുരയ്ക്ക് പോകുമ്പോ ഒരു കൃഷ്ണൻ വൃന്ദാവനത്തില്, ഒരു കൃഷ്ണനാണ് മധുരയ്ക്ക് പോയെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കേട്ടില്ല. അതുപോലെ വ്യാസദേവന് 2ആയിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. പത്മപുരാണത്തിലാണെന്ന് തോന്നുന്നു, എനിക്കത് ഉറപ്പില്ല. പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. വീട്ടിലേക്ക് പോയ ശുകദേവ ഗോസ്വാമിക്കാണ് ഭാഗവതം പിന്നീട് ഉപദേശിക്കുന്നത്. വീട്ടിലേക്ക് പോയതല്ല. അല്ല, വീട്ടിലേക്ക് പോയ വ്യാസദേവന് കൂടുതലായിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കുന്നത്, കൂടുതൽ കേൾക്കാൻ വേണ്ടിയില്ലേ? അല്ലല്ല, ആദ്യം ഒറ്റ ശുകദേവം ഉണ്ടായിരുന്നുള്ളൂ. വ്യാസദേവനിൽ നിന്ന് ഇത് കേട്ടതിന് ശേഷം 2ആയിട്ട് പോയി.
രണ്ടുപേരും കേട്ടു. ആദ്യം ഒരു മരത്തില് കയറിയിരിക്കും, കാരണം മരങ്ങൾ മാത്രമേ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ മരത്തിനകത്ത് കയറിയിരുന്ന ഒരു മരം റിപ്ലൈ കൊടുക്കുന്ന പോലെ പറയും, ഏത് മകൻ, ഞാൻ എത്രയോ ജന്മം ആരൊക്കെ മകനായിട്ട് വന്നു, അതൊക്കെ ഭൗതിക ബന്ധനമാണെന്നുള്ള രീതിയിൽ റിജക്റ്റ് ചെയ്യും. അപ്പൊ വ്യാസദേവൻ തിരിച്ചു പോകും, വിഷമിച്ച് തിരിച്ചു പോകും. പിന്നീട് തന്റെ ശിഷ്യന്മാരെ കാട്ടിലേക്ക് പറഞ്ഞു വിടും, ഒരു വിറക് വെട്ടാനെന്നുള്ള രീതിയിൽ. അങ്ങനെ ആ ശിഷ്യന്മാര് ചെന്നിട്ട് ഈ ശ്ലോകങ്ങൾ, ഭാഗവതത്തിലെ ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ ചൊല്ലും. അപ്പോഴാണ് ഈ മരത്തിലുണ്ടായിരുന്ന ശുകദേവൻ അവിടുന്ന് ഇറങ്ങി അച്ഛൻ്റെ അടുത്ത് പോയി, ഇത് എവിടുന്നാണ് ഈ ശ്ലോകം, നിങ്ങൾ എവിടുന്നാണ് ഇത് അറിഞ്ഞത്, കേട്ടതെന്ന് ചോദിക്കുമ്പോൾ വ്യാസദേവനിൽ നിന്നാന്ന് മനസ്സിലാക്കി തിരിച്ച് വ്യാസദേവന്റെ അടുത്ത് ചെന്ന് ഭാഗവതം കേൾക്കും. കേട്ടതിന് ശേഷം ഇവർ രണ്ടായിട്ട് പോവും. ഒരാള് അവധൂതനെ പോലെ, കാരണം അച്ഛന്റെ ആഗ്രഹം മകൻ ഒരു ഗൃഹസ്ഥനാണെന്ന്, അച്ഛന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഒരു ശുകദേവൻ അച്ഛന്റെ കൂടെ ഗൃഹസ്ഥനായിട്ട് നിന്നെന്നും മറ്റൊരു ശുകദേവൻ അവധൂതനെ പോലെ ഇതിലൊന്നും താല്പര്യമില്ലാതെ പോയെന്നുമാണ് പറയുന്നത്. അപ്പൊ ആ അവധൂതനായിട്ട് പോയ ശുകദേവ ഗോസ്വാമിയാണ് സൂത ഗോസ്വാമിക്ക് നൈമിഷാരണ്യത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. നൈമിഷാരണ്യത്തിൽ വെച്ചാണോ മാതാജി, അല്ല ഗംഗാ തീരത്ത് വെച്ചാണോ? ശുകദേവ ഗോസ്വാമി പറഞ്ഞത് ശുകദേവ ഗോസ്വാമി പറഞ്ഞ, സോറി, നൈമിഷാരണ്യത്തിലല്ല, മാറിപ്പോയി, സൂത ഗോസ്വാമിയാണ്. ഗംഗാ തീരത്ത് ഹസ്തിനാപുരത്ത് പരിഷിത് മഹാരാജാവ് ഉണ്ടായിരുന്ന സ്ഥലത്ത് പോയി പറഞ്ഞു. ശരിയാണ്, കറക്റ്റ്. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ചുരുക്കാം അല്ലേ? ഡിസ്കഷൻ ക്ലാസ്സിൽ ആൻസർ എല്ലാം കിട്ടിയല്ലോ, വേറെ ഓക്കെ അല്ലേ? ഓക്കെ. ഇനി രണ്ടാമത്തെ അധ്യായത്തില് ഇന്ന് വരെയുള്ള ശ്ലോകത്തിന്റെ നോക്കിയാൽ മതി അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിവിടെ ചുരുക്കാം. അടുത്ത ആഴ്ച അപ്പൊ നമുക്ക് കാണാം. സുദാമ സേവയുടെ കാര്യം ഒന്ന് എല്ലാരും ഒന്ന് നോക്കിക്കോളൂ. ഒരു 200 രൂപയാണെങ്കിലും അതും അല്ലെ, നമ്മൾ ഇടുന്ന ഒരു രൂപ പോലും അത് ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ എല്ലാരും, അതുകൊണ്ടാണ് ഈ ഒരു ഗ്രൂപ്പിനോട് നമ്മൾ അങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും പറയില്ല, കാരണം എല്ലാരും പല പല കോൺഗ്രിഗേഷനിലുള്ളവരാണ്. എന്നാലും നമ്മളാൽ പറ്റുന്നത് സാധിക്കുമെങ്കിൽ ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് ആണ്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. हरे कृष्ण. അപ്പൊ ക്ലോസ് ചെയ്യാണേ. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ.